Rama Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare Hare Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda Hare Krishna Hare Krishna Mataji. Thank you, Hare Mataji. Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Pranamam. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalagaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhudale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna. Sri Radha Govinda Temple ISKCON Mangalore ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് അധ്യായം 2 ഏതുവരെ കേട്ടത്? ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ എന്തൊക്കെ 32ാമത്തെ രണ്ടാമത്തെ ആദ്യത്തെ ലൈൻ വരെ എടുത്തു. ആദ്യത്തെ പാരഗ്രാഫ് വരെ എടുത്തു. പത്മപുരാണത്തിൽ ഇതേ കാര്യം ഉപദേശിക്കുന്നു. എന്തിനെ കുറിച്ച് പറഞ്ഞത്? ഭക്തിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? സാധന ഭക്തിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഭക്തിയുടെ സേവനത്തിന്റെ 3 വിഭാഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് എങ്ങനെയാണ് അനുഷ്ഠാനത്തിലുള്ളത്, പിന്നെ ആനന്ദത്തിലുള്ളത്, പിന്നെ അതായത് എന്തൊക്കെ ഭക്തി? സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി, 3 തരത്തിൽ പറഞ്ഞു. കുറെ ദിവസമായി ക്ലാസ്സിലില്ലാത്ത ഏകാദശിയായിട്ട് അമ്പലത്തിലായിരുന്നു. ഹരേ കൃഷ്ണ. സാധന ഭക്തിയുടെ 2 വിഭാഗങ്ങൾ പറഞ്ഞു. നൈഷ്ഠിക ഭക്തി, നൈസർഗിക ഭക്തി. നൈസർഗിക ഭക്തി പറഞ്ഞു. പിന്നെ വേറെന്താ നമ്മൾ പറഞ്ഞത്? വൈദ്യ ഭക്തിയെ കുറിച്ച് പറഞ്ഞായിരുന്നു. വൈദ്യ ഭക്തി, സാധന ഭക്തി. അതായത് എന്താണ് വൈദ്യ സാധന ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആചാര്യന്റെ നിർദ്ദേശപ്രകാരം പറയുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? സേവനം നടത്താനായിട്ട് ചെയ്യുമ്പോ അതിനെന്ത് പറയും? വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നു കണ്ടു. ഭഗവാനുമായി ആത്മബന്ധമോ നൈസർഗികമായ പ്രേമയുഗ സേവനം ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്റെ കൽപ്പനപ്രകാരമോ അഥവാ മതഗ്രന്ഥങ്ങളെ നിർദ്ദേശം അനുസരിച്ചോ മാത്രം ഭഗവത് സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധിപ്രകാരമുള്ള സേവനത്തെയാണ് വൈദ്യഭക്തി എന്ന് പറയുന്നത്. വൈദ്യഭക്തി എന്ന് പറഞ്ഞു. പിന്നെ വേറെന്താ നമ്മൾ കണ്ടത്? പിന്നെ ശുകദേവ ഗോസ്വാമി പരീക്ഷത്ത് മഹാരാജാവിനെ മരണത്തിനു മുമ്പേ കാണുന്നത് പറയുന്നുണ്ടല്ലോ. ഗോസ്വാമി എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ അദ്ദേഹം ഭഗവാനെ ഭജിക്കുന്ന കാര്യത്തെ കുറിച്ച് ശ്രവണ സ്മരണ കീർത്തനങ്ങളിലൂടെ വൈകാതെ തന്നെ ശ്രവണ സ്മരണ കീർത്തനത്തിലൂടെ ഭഗവാനെ ഭജിക്കാനാണ് പറഞ്ഞത് അല്ലെ? സമാധി തൊട്ടുണ്ടോണ്ട് എടുക്കണം. ഇനി അടുത്തത് പത്മപുരാണത്തിൽ പറയുന്നത് സമാധി തൊട്ട് ധ്യാനത്തിനെ കുറിച്ച് തൊട്ടാണ് എടുക്കേണ്ടത്.
ഇതോട്ടാണ് പത്മപുരാണത്തിലും ഇതേ കാര്യം വിഷ്ണുവിനെ അതെ സ്മരിക്കുക. അതെ അതെ അവിടെ തൊട്ട് കേൾക്കാൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പത്മപുരാണത്തിലും ഇതേ കാര്യം ഉപദേശിക്കുന്നുണ്ട്. വിഷ്ണുവിനെ സ്മരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. ഇതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. സദാ കൃഷ്ണനെ കുറിച്ച് സ്മരിക്കുക, വിഷ്ണുവിൽ ഏകാഗ്രമായി മനസ്സുറപ്പിച്ച് ധ്യാനിക്കാനാണ് ഉപദേശം. അപ്പൊ പത്മപുരാണത്തിലും പറയുന്നത് എന്താണ് ഉപദേശിക്കുന്നത്? ഭഗവാന് വിഷ്ണുവിനെ സ്മരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. അതിനാണ് നമ്മൾ എന്ത് പറയണത്? ധ്യാനം എന്ന് പറയുന്നത്. സദാ കൃഷ്ണനെ കുറിച്ച് സ്മരിക്കുക, വിഷ്ണുവിൽ ഏകാഗ്രമായി മനസ്സുറപ്പിച്ച് ധ്യാനിക്കാനാണ് ഉപദേശം. അപ്പൊ ഏകാഗ്രമായിട്ട് ഭഗവാന് ചതുർഭുജനായിട്ടുള്ള ആ പരമാത്മാവായിട്ടുള്ള ആ ഭഗവാനെ ധ്യാനിക്കാനാണ്, വിഷ്ണുവിനെ സ്മരിക്കാനാണ് ഇതിൽ പറയുന്നതും പത്മപുരാണത്തിലും പറയുന്നത്. എന്താണ്? ധ്യാനത്തിലൂടെ മനസ്സ് വിഷ്ണു രൂപത്തില് സദാ നിരതനാക്കുക, ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക. അതാണ് എന്തിൽ പറയുന്നത്? പത്മപുരാണത്തിലും പറയുന്നത്. ഈ മാനസിക ഭാവത്തിനാണ് എന്ത് പറയുന്നത്? സമാധി എന്ന് പറയുന്നത്. അപ്പൊ ധ്യാനത്തിലൂടെ മനസ്സ് സദാസമയം വിഷ്ണുവിന്റെ രൂപത്തിൽ നിരതമാക്കുക, ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക. ഇതാണ് പത്മപുരാണം നിർദ്ദേശിക്കുന്നത്. ഈ മാനസിക ഭാവത്തിന് നമുക്ക് എന്ത് പറയാം? സമാധി എന്ന് പറയാം. അതായത് സമാധിയിൽ എത്തിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാനെ ഒരു സമയം, ഒരു സെക്കൻഡ് പോലും എന്തില്ല? ഭഗവാനെ മറക്കുന്നില്ല. ഭഗവാനെ മറക്കാതിരിക്കുക. ആ കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ആരെ മാത്രം കാണാൻ സാധിക്കും? ഭഗവാനെ മാത്രം കാണാൻ. ആ ഭാവത്തിനാണ് എന്ത് പറയുന്നത്? സമാധി എന്ന് പറയുന്നത്. ചതുർബാഹുവായ വിഷ്ണു രൂപത്തിലോ ദ്വിബാഹുവായ കൃഷ്ണ രൂപത്തിലോ ഏതിൽ മനസ്സ് കേന്ദ്രീകരിച്ചാലും സമം തന്നെ. ഹരേ കൃഷ്ണ മാതാജി, ഞങ്ങള് റീഡിങ്ങിനകത്ത് പോയതായിരുന്നു. ഹരേ കൃഷ്ണ. 7:30 വരെയല്ല അവിടെ റീഡിങ്? 7 മണി തൊട്ട് 7:30 കഴിഞ്ഞാ മാതാജി നിർത്തിയത്. ഹരേ കൃഷ്ണ. ഓക്കെ, ഞാൻ പറയാം. ഓക്കെ, ശരി മാതാജി. ഹരേ കൃഷ്ണ. ബാഹുവായ വിഷ്ണു രൂപത്തിലോ ചതുർബാഹുവായ വിഷ്ണു രൂപത്തിലോ ദ്വിബാഹുവായ കൃഷ്ണ രൂപത്തിലോ ഏതിൽ മനസ്സ് കേന്ദ്രീകരിച്ചാലും സമം തന്നെ. അപ്പോ ചതുർബാഹുവായിട്ടുള്ള ഭഗവാന്റെ ചതുർബാഹുവായിട്ട് ശംഖ് ചക്ര ഗദാ പത്മത്തോടുള്ള ഭഗവാന്റെ രൂപത്തിലോ ദ്വിബാഹുവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപത്തിലോ ഏതിലും മനസ്സ് കേന്ദ്രീകരിച്ചാലും ഒരേപോലെ തന്നെ. പത്മപുരാണം പറയുന്നു, ഏതെങ്കിലും വിധത്തിൽ സദാ വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കുക, ഒരിക്കലും ഒരു പരിതസ്ഥിതിയിലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ എല്ലാ വൈദ്യ തത്വങ്ങളുടെയും അടിസ്ഥാന പ്രമാണം ഇത് മാത്രമാണ്. അപ്പൊ ഒരിക്കലും ഒരു പരിതസ്ഥിതിയിലും ഭഗവാനെ മറക്കാതിരിക്കുക, എല്ലാ സമയത്തും ഭഗവാനെ ഓർക്കുക. എങ്ങനെ പറയണത്? ഏതെങ്കിലും വിധത്തിൽ സദാ വിഷ്ണുവിനെ ഓർക്കണം, വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കണം, ഒരു പരിതസ്ഥിതിയിലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക. എല്ലാ സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം, ഒപ്പം തന്നെ ഏതൊരു പരിതസ്ഥിതിയിലും ഭഗവാനെ മറക്കാതിരിക്കുകയും വേണം. യഥാർത്ഥത്തിൽ എല്ലാ വൈദ്യ തത്വങ്ങളുടെയും അടിസ്ഥാന പ്രമാണം ഇത് മാത്രമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ്? എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്താണ്? എല്ലായ്പ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം, ഏതൊരു സാഹചര്യത്തിലും ഏതൊരു പരിതസ്ഥിതിയിലും ഭഗവാനെ മറക്കാതിരിക്കുകയും വേണം. ഇതാണ് എല്ലാ വൈദ്യ തത്വങ്ങളുടെയും അടിസ്ഥാന പ്രമാണം. ഇത് മാത്രമാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനമായിട്ടുള്ള പ്രമാണം. എന്താണ് പറയുന്നത്? നമ്മൾ എല്ലായ്പ്പോഴും ഭഗവാൻ ഓർക്കുകയും വേണം. നമ്മുടെ ഏതൊരു സിറ്റുവേഷൻ, എങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയാലും നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും വേണം. കാരണം മേലാധികാരിയിൽ നിന്ന് ഒരു കൽപ്പന ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഒപ്പം തന്നെ ഒരു നിരോധനവും ഉണ്ടാകും. നമുക്കറിയാം, ഒരു കൽപ്പന വരുമ്പോ ഒപ്പം തന്നെ എന്തുണ്ടാവും? ഒരു നിരോധനം ഉണ്ട്. ഇവിടെ കൽപ്പന എന്താണ്? ഭഗവാനെ എപ്പോഴും ഓർക്കുക. നിരോധനം എന്താണ്? ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ് കൽപ്പന പറയുന്നത്. നിരോധാനം എന്താണ്? ഏതൊരു പരിതസ്ഥിതിയിലും മറക്കാതിരിക്കുക എന്നുള്ളത് അല്ലെ. അപ്പൊ ഒരു കൽപ്പന ഉണ്ടായി, എന്താണ് പറയുന്നത്? ഭഗവാനെ എപ്പോഴും സദാസമയവും ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. നിരോധാനം എന്താണ്? ഏതൊരു പരിതസ്ഥിതിയിലും ഭഗവാനെ മറക്കാതിരിക്കുക എന്നുള്ളത്. അപ്പൊ അത് മേലാധികാരിയിൽ നിന്നൊരു കൽപ്പന ഉണ്ടാകും, ഒപ്പം തന്നെ എന്തുണ്ടാകും? ഒരു നിരോധനവും ഉണ്ടാകും.
കൃഷ്ണനെ സ്മരിക്കുക എന്നതാണ് കൽപ്പന എങ്കിൽ ഒരിക്കലും അദ്ദേഹത്തെ മറക്കരുത് എന്നതായിരിക്കും നിരോധനം. ഈ കൽപ്പനയുടെയും നിരോധനത്തിന്റെയും പരിധിക്കുള്ളിൽ വൈദിക തത്വങ്ങൾ പൂർണ്ണമാകുന്നു. അപ്പൊ ഈ വൈദിക തത്വങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളില് പരിപൂർണമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എല്ലാ വർണ്ണങ്ങൾക്കും ആശ്രമങ്ങൾക്കും ഈ വൈദിക തത്വം ബാധകമാണ്. ജാതിക്കും തൊഴിലിനും ഈ തത്വങ്ങൾക്കുള്ളിൽ ഒതുങ്ങിയേ പറ്റൂ. അപ്പൊ എല്ലാ വർണ്ണാശ്രമങ്ങള് 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളിൽ ഏതൊക്കെയാണ് 4 വർണ്ണങ്ങള്? 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഏതൊക്കെയാണ്? ഗൃഹസ്ഥാശ്രമം വാനപ്രസ്ഥം, അല്ല ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഈ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും എല്ലാതും എങ്ങനെയാണ്? ഈ വൈദിക തത്വം ബാധകമാണ്. എല്ലാത്തിനും ഈ തത്വങ്ങള് ബാധകമാണ്. ജാതിക്കും തൊഴിലിനും ഈ തത്വങ്ങൾക്കുള്ളിൽ ഒതുങ്ങിയേ പറ്റൂ. ബ്രാഹ്മണർ ബുദ്ധിമത് വിഭാഗം, ക്ഷത്രിയർ യോദ്ധാക്കളും രാജ്യം ഭരിക്കുന്നവരും, വൈശ്യർ കൃഷിയും വ്യവസായവും നടത്തുന്നവർ, ശൂദ്രർ സേവകന്മാരും കൂലിക്കാരും എന്നിവയാണ് 4 വർണ്ണങ്ങൾ. അതുപോലെ തന്നെ 4 ആശ്രമങ്ങൾ. ഇപ്പൊ നമുക്കറിയാം 4 വർണ്ണങ്ങൾ എന്ന് പറയുന്നത് ബ്രാഹ്മണർ എന്താണ്? അവരുടെ ബുദ്ധിയുള്ളവരാണ് ബ്രാഹ്മണര്. ക്ഷത്രിയർ എന്ന് പറഞ്ഞ യോദ്ധാക്കളാണ്, രാജ്യം ഭരിക്കുന്നവരാണ്. വൈശ്യർ എന്ന് പറഞ്ഞ കൃഷി വ്യവസായം ഒക്കെ ചെയ്യുന്നവരാണ്. ശൂദ്രർ എന്ന് പറഞ്ഞ സേവകന്മാരും കൂലിക്കാരും. ഇനി 4 തരത്തിലുള്ള ആശ്രമങ്ങളെ കുറിച്ച് പറയാണ്. ബ്രഹ്മചര്യം വിദ്യാർത്ഥി ജീവിതം, ഗൃഹസ്ഥം വാനപ്രസ്ഥം വിശ്രമ ജീവിതം, സന്യാസം സർവസംഘ പരിത്യാഗികൾ. വൈദി ആചരിക്കേണ്ടത് ബ്രഹ്മചാരി മാത്രമല്ല, അത് 4 വർണ്ണത്തിനും ബാധകമാണ്. തുടക്കക്കാരൻ ബ്രഹ്മചാരിയാണോ വളരെയധികം പുരോഗമിച്ചവൻ സന്യാസിയാണോ എന്നത് പ്രശ്നമല്ല. നിരന്തരം ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക എന്ന തത്വം എല്ലാവരും അനുസരിക്കുക തന്നെ വേണം. അപ്പൊ അത് എല്ലാവരും ഈ 4 വർണ്ണങ്ങളും ആശ്രമങ്ങളും, ഈ ആശ്രമങ്ങളും ചാതുർവർണ്ണങ്ങളും, ഈ 4 വർണ്ണങ്ങളും ആശ്രമങ്ങളും ഉള്ള എല്ലാവർക്കും ബാധകമാണ് എന്ത്? ഈ തത്വം. എന്താണ്? എപ്പോഴും ഭഗവാനെ സ്മരിക്കണം, നിരന്തരം ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക. ഈ തത്വം എല്ലാവരും അനുസരിക്കണം. വർണ്ണാശ്രമ വ്യവസ്ഥയിലുള്ള എല്ലാവരും ഇത് അനുസരിക്കേണ്ടതാണ്. ഭഗവാനെ എപ്പോഴും സ്മരിക്കുക, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക. ശ്രീമദ് ഭാഗവതത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിമി മഹാരാജാവിനെ ഉപദേശിക്കുന്നതിന് എത്തിയ നവയോഗീന്ദ്രന്മാരിൽ ഒരാളായ ചമസ മുനി നിമിയോട് ഇപ്രകാരം പറഞ്ഞു. അപ്പൊ നിമി മഹാരാജാവിനെ ഉപദേശിക്കുന്നിട്ടുള്ള നവയോഗീന്ദ്രന്മാരിൽ ഒരാളായിട്ടുള്ള ചമസമുനി നിമിയോട് പറയാണ്. എന്താണ് നിമിയോട് പറയുന്നത്? നിമി മഹാരാജാവിനോട് ഉപദേശിക്കുന്നത് ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായത്തിൽ 2-3 ശ്ലോകത്തിലാണ് പറയുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ഇപ്രകാരം പറഞ്ഞു. ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയർ, ശൂദ്രർ എന്നിങ്ങനെ 4 വർണ്ണങ്ങൾ വിരാട് രൂപത്തിന്റെ വിഭിന്ന ഭാഗത്തു നിന്നാണ് രൂപം കൊണ്ടത്. ബ്രാഹ്മണർ മുഖത്തു നിന്നും, ക്ഷത്രിയർ ബാഹുക്കളിൽ നിന്നും, വൈശ്യർ അരക്കെട്ടിൽ നിന്നും, ശൂദ്രന്മാർ പാദത്തിൽ നിന്നും. അതുപോലെ ആശ്രമങ്ങളിൽ സന്യാസി വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്നാണ് ജനിച്ചത്. വാനപ്രസ്ഥക്കാർ ബാഹുക്കളിൽ നിന്നും, ഗൃഹസ്ഥർ അരക്കെട്ടിൽ നിന്നും, ബ്രഹ്മചാരി പാദത്തിൽ നിന്നും ജനിച്ചു. സമൂഹത്തിന്റെ 4 വിഭാഗങ്ങളെയും ആത്മീയ പുരോഗതിയുടെ വിവിധ തലങ്ങളെയും മനസ്സിലാക്കേണ്ടത് ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഈ വർണ്ണ വ്യത്യാസങ്ങളും ആശ്രമ വേദങ്ങളും ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പോ നിമി മഹാരാജാവിന് ഉപദേശിക്കാൻ എത്തിയിട്ടുള്ള ആ നവയോഗീന്ദ്രന്മാരിൽ ഒരാളായിട്ടുള്ള ആ ചമസമുനി നിമി മഹാരാജാവിനോട് പറയുന്നതാണ്, ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയർ, ശൂദ്രർ ഈ 4 വർണ്ണങ്ങളും ഭഗവാന്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് രൂപം കൊണ്ടത്. ബ്രാഹ്മണർ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? മുഖത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. ക്ഷത്രിയർ ബാഹുക്കളിൽ നിന്നും, വൈശ്യർ അരക്കെട്ടിൽ നിന്നും, ശൂദ്രന്മാർ പാദത്തിൽ നിന്നും ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ബ്രാഹ്മണരാണ് ഭഗവാന്റെ മുഖത്തു നിന്നും വന്നത്. ക്ഷത്രിയർ ബാഹുക്കളിൽ നിന്ന്, വൈശ്യർ അരക്കെട്ടിൽ നിന്ന്, ശൂദ്രന്മാര് പാദത്തിൽ നിന്നാണ് വന്നത്. അതേപോലെ തന്നെ 4 ആശ്രമങ്ങളിലുള്ളവർ എങ്ങനെയാ പറഞ്ഞത്? സന്യാസി വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്നാണ് ജനിച്ചത്. സന്യാസി എങ്ങനെയാ വന്നത്? ശിരസിൽ നിന്ന്. വാനപ്രസ്ഥക്കാർ ബാഹുക്കളിൽ നിന്ന്, ഗൃഹസ്ഥൻ അരക്കെട്ടിൽ നിന്ന്, ബ്രഹ്മചാരി പാദത്തിൽ നിന്നാണ് ജനിച്ചത്. അപ്പൊ സമൂഹത്തിന്റെ 4 വിഭാഗങ്ങളെയും ആത്മീയ പുരോഗതിയുടെ വിവിധ തലങ്ങളെയും മനസ്സിലാക്കേണ്ടത് ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് സമൂഹത്തിന്റെ 4 വിഭാഗങ്ങളും അതുപോലെ തന്നെ
സമൂഹത്തിന്റെ 4 വിഭാഗങ്ങളെയും മനസ്സിലാക്കേണ്ടത്, ആത്മീയ പുരോഗതിയുടെ വിവിധ തലങ്ങളെ മനസ്സിലാക്കേണ്ടത് ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാക്കിയിട്ടാണ് ഓരോ ആത്മീയ പുരോഗതി നേടിയവരുടെയും ആ തലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വർണ്ണ വ്യത്യാസങ്ങളും ആശ്രമ വേദങ്ങളും ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ ഈ പറഞ്ഞ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ആരാണ് സൃഷ്ടിച്ചത്? ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടിച്ചത്? ഗുണകർമ്മ വിഭാഗശ അല്ലെ, ചാതുർവർണ്ണ്യം സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ എന്ത് സൃഷ്ടിച്ചത്? 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും സൃഷ്ടിച്ചതെന്ന് ഭഗവത്ഗീതയില് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഭഗവാൻ. അവർക്കൊക്കെ അടിസ്ഥാനം വ്യക്തികളുടെ ഗുണവുമാണ്. എന്താണ് പറയുന്നത് ഇവിടെ? ഭഗവത്ഗീതയിൽ ഉറപ്പിച്ചു പറയുന്നു, അദ്ദേഹമാണ് പരമ ആസ്വാദകൻ. അതുകൊണ്ട് ബ്രാഹ്മണനായാലും ശൂദ്രനായാലും സ്വന്തം പ്രവർത്തനത്തിലൂടെ പരമപുരുഷനായ ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. എല്ലാവരും സ്വധർമ്മം പ്രവർത്തിക്കണം. എന്നാൽ അതിന്റെ പൂർണ്ണത പരീക്ഷിക്കപ്പെടുന്നത് ഭഗവാന് എത്രമാത്രം തൃപ്തികരമായി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഓരോരുത്തരും അവരവരുടെ നിലയ്ക്കനുസരിച്ച് ഈ പ്രവർത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തണം. ഇല്ലെങ്കിൽ അവർക്ക് സ്വന്തം നിലയിൽ നിന്ന് അധപ്പതിക്കേണ്ടതായിട്ട് വരും. ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പൊ ഇവിടെ എന്താ പറയണത്? ഓരോരുത്തരും ഭഗവത്ഗീതയിൽ ഉറപ്പിച്ച് പറയുന്നത് എന്താണ്? ഭഗവാനാണ് പരമമായ ആസ്വാദകൻ, ഭഗവാൻ പരമാസ്വാദകനാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അതുകൊണ്ട് ബ്രാഹ്മണനായാലും ശൂദ്രനായാലും ആരായാലും എന്ത് ചെയ്യണം? സ്വന്തം പ്രവർത്തികളിലൂടെ പരമപുരുഷനായ ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ എല്ലാവരും അവരവരുടെ പ്രവർത്തികളിലൂടെ പരമപുരുഷനായ ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. എല്ലാവരും സ്വധർമ്മം പ്രവർത്തിക്കണം. എല്ലാവരും എന്ത് ചെയ്യണം? സ്വധർമ്മം പാലിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും ഓരോരുത്തർക്കും അവരുടേതായ ധർമ്മമുണ്ട്. ഒരു ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യാന്നാണെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ ധർമ്മം എന്താണ്? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. വൈശ്യർക്കും ശൂദ്രർക്കും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ധർമ്മങ്ങളുണ്ട്. ആ സ്വധർമ്മം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അതിന്റെ പൂർണ്ണത പരീക്ഷിക്കപ്പെടുന്നത് ഭഗവാൻ എത്രത്തോളം തൃപ്തികരമായി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എല്ലാവരും നമ്മുടെ സ്വധർമ്മം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ അതിന്റെ പൂർണ്ണത എങ്ങനെയാണ് പരീക്ഷിക്കപ്പെടുന്നത്? നമ്മൾ ആ ചെയ്ത പ്രവൃത്തി അത് എത്രത്തോളം ഭഗവാന് തൃപ്തികരമായി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അത് എന്ത് ചെയ്യുന്നത്? പരീക്ഷിക്കപ്പെടുന്നത്. ഓരോരുത്തരും അവരവരുടെ നിലയ്ക്കനുസരിച്ച് ഈ പ്രവർത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തണം. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്യണം? അവരവരുടെ നിലയ്ക്കനുസരിച്ച് ഈ പ്രവർത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ അവർക്ക് സ്വന്തം നിലയിൽ നിന്ന് അധപ്പതിക്കേണ്ടതായിട്ട് വരും. അപ്പൊ സ്വന്തം നിലയിൽ നിന്ന് അല്ലെങ്കിൽ അധപ്പതിക്കേണ്ടതായിട്ട് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഓരോരുത്തരും അവരവരുടെ സ്വധർമ്മം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ നമ്മള് തെറ്റായ രീതിയിൽ നമ്മളെ ധർമ്മം ചെയ്താലും സാരില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു? മറ്റുള്ളവരുടെ ധർമ്മം നമ്മൾ ശരിയായി ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് തെറ്റായ രീതിയിൽ നമ്മളെ ധർമ്മം ചെയ്യുന്നത്. തെറ്റായ രീതിയിൽ നമ്മുടെ കർമ്മം ചെയ്യുന്നത് സാരില്ല. പക്ഷെ എന്നാലും എന്താണ്? അത് നമ്മൾ ചെയ്യണം. ശരിയായ രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ മറ്റുള്ളവരുടെ കർമ്മം ചെയ്തു കൊടുക്കുന്നതിനേക്കാളും എന്താണ് നല്ലത്? നമ്മുടെ കർമ്മം, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം തെറ്റായി ചെയ്താലും അത് ഭഗവാൻ സ്വീകരിക്കും. കാരണം എന്താണ് പറഞ്ഞത്? കാരണം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്വധർമ്മം അത് പാലിക്കേണ്ടത് അത്യാവശ്യം. അല്ലെങ്കിൽ നമുക്ക് പാപം ഏൽക്കേണ്ടതായിട്ട് വരും. അതായത് ഇപ്പൊ ഒരു ബ്രാഹ്മണൻ എന്താ ചെയ്യേണ്ടത്? ബ്രാഹ്മണന്റെ ധർമ്മം എന്ന് പറയുന്നത് മറ്റുള്ളവരെ പഠിപ്പിക്കുക, അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക. ക്ഷത്രിയൻ യുദ്ധം ചെയ്യുന്ന ഒരു ബ്രാഹ്മണൻ അറിവ് പകർന്നു കൊടുക്കുന്നതിന് പകരം യുദ്ധം ചെയ്താൽ എന്താണ്? അയാളുടെ ധർമ്മം എന്താണ്? സ്വധർമ്മം പഠിപ്പിക്കുക എന്നുള്ളതാണ്, അറിവ് പകർന്നു കൊടുക്കുക. അതിന് പകരം യുദ്ധം ചെയ്തു കഴിഞ്ഞാലോ അയാൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലം അയാൾ അനുഭവിക്കേണ്ടി വരും. നേരെ മറിച്ച് ഒരു ക്ഷത്രിയൻ യുദ്ധം ചെയ്യാന്നുള്ള ക്ഷത്രിയന്റെ ധർമ്മമാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ അയാൾ ചെയ്യുന്ന അയാളുടെ സ്വധർമ്മമാണ്. അപ്പൊ അതിനെന്തുണ്ടാവില്ല? അയാൾക്ക് പാപം ഏൽക്കേണ്ടതായിട്ട് വരില്ല. പക്ഷെ അത് ചെയ്യുന്നത് ഒരു ബ്രാഹ്മണനാണെങ്കിലോ ആ വ്യക്തിക്ക് അതിന്റെ പാപം ഏൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കണം. കാരണം ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഓരോരുത്തർക്കും ഓരോ സ്വധർമ്മം പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ പാലിക്കേണ്ടത്. അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതല്ലെങ്കിൽ നമുക്ക് എന്താണ്? നമ്മൾ സ്വന്തം നിലയിൽ നിന്ന് അധപതിക്കേണ്ടതായിട്ട് വരും. ഉദാഹരണത്തിന് അർജുനനോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്നും ജനിച്ച
ബ്രാഹ്മണൻ സർവാതിശയായ വൈദിക ശബ്ദം അഥവാ ശബ്ദബ്രഹ്മം ഉപയോഗിക്കേണ്ടവനാണ്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ തന്നെ വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്ന് ജനിച്ച ബ്രാഹ്മണൻ എന്താ ചെയ്യേണ്ടത്? ആ ശബ്ദം അല്ലെങ്കിൽ ആ ശബ്ദബ്രഹ്മം ഉപയോഗിക്കേണ്ടവനാണ് ബ്രാഹ്മണൻ. അതാണ് അയാളുടെ ധർമ്മം. ഭഗവാന് വേണ്ടി ഭക്ഷണം കഴിക്കേണ്ടതും ബ്രാഹ്മണൻ തന്നെ. അപ്പൊ ഭഗവാന് വേണ്ടി ഭക്ഷണം കഴിക്കേണ്ടത് ആരാണ്? ബ്രാഹ്മണനാണ്. ബ്രാഹ്മണനിലൂടെയാണ് ഭഗവാൻ ഭക്ഷിക്കുന്നത് എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ബ്രാഹ്മണൻ ഭഗവാന് വേണ്ടി വെറുതെ ഭക്ഷിച്ചാൽ മാത്രം പോരാ, ഭഗവാന് വേണ്ടി ജനസമൂഹത്തിന് ഭഗവത്ഗീത ജ്ഞാനം പകരുകയും വേണം. അപ്പൊ അവര് ബ്രാഹ്മണർ എന്താ ചെയ്യേണ്ടത്? ബ്രാഹ്മണർ ഭഗവാന് വേണ്ടി ഭക്ഷണം കഴിക്കേണ്ടത് ആരാണ്? ബ്രാഹ്മണരാണ്. ആ ബ്രാഹ്മണനിലൂടെയാണ് ഭഗവാൻ ഭക്ഷിക്കുന്നത്. പക്ഷെ അങ്ങനെ വെറുതെ ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരാ, എന്തുകൂടി ചെയ്യണം? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആരുടെ ഉത്തരവാദിത്തമാണ്? ബ്രാഹ്മണരുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ മായയുടെ അതിക്രമത്തിൽ ജനിച്ച ജനങ്ങളെ രക്ഷിക്കുന്നത് ക്ഷത്രിയന്റെ കടമയാണ്. ഇതാണ് ക്ഷത്രിയ ധർമ്മം. ഉദാഹരണത്തിന് ഒരു കറുത്ത രൂപം കലി പശുവിനെ ഹിംസിക്കാൻ ഒരമ്പെടുക്കുന്നത് കണ്ട നിമിഷത്തിൽ അവനെ കൊല്ലാൻ പരീക്ഷിത്ത് മഹാരാജാവ് വാളൂരി സംരക്ഷണം നൽകാൻ ഹിംസ ആവശ്യമായി വരും. കുരുക്ഷേത്ര യുദ്ധത്തിൽ യുദ്ധഭൂമിയിൽ നടത്താനാണ് ഭഗവാൻ അർജുനനെ നേരിട്ട് കൊടുക്കുന്ന നിർദ്ദേശം. ജനസാമാന്യത്തിന് മൊത്തത്തിൽ സംരക്ഷണം നൽകാൻ ഹിംസ ആവശ്യമായി വരുന്നു. ഇപ്പൊ ഇവിടെ എന്താ പറയണത്? മായയുടെ ക്ഷത്രിയനെ കുറിച്ച് പറയാണ്. കാരണം നമുക്കറിയാം അല്ലെ, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതായത് കലി അവതരിച്ച സമയത്ത്, കലിയുഗം തുടങ്ങുന്ന സമയത്ത് എങ്ങനെയാ മനസ്സിലാവുന്നത്? ഒരു കറുത്ത രൂപം പശുവിനെ ഹിംസിക്കാനായിട്ട് വന്ന സമയത്ത് പരീക്ഷിത്ത് മഹാരാജാവ് പെട്ടെന്ന് എന്ത് ചെയ്യാണ്? തന്റെ വാൾ ഊരിയിട്ട് അതിന് സംരക്ഷണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു ക്ഷത്രിയനായതുകൊണ്ടാണ് ആര് ചെയ്തത്? ക്ഷത്രിയന്റെ കടമയാണത്. അത് ആര് പാലിക്കുകയാണ്? പരീക്ഷിത്ത് മഹാരാജാവോടെ പാലിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയില് യുദ്ധം ആവശ്യമായി വന്നപ്പോ ആ ജനസമൂഹത്തെ മൊത്തം സംരക്ഷണം നൽകാനായിട്ട് ഹിംസ ആവശ്യമായി വന്നപ്പോ അവിടെ യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനനോട് ആവശ്യപ്പെടുന്നത്. അവിടെ നിർദ്ദേശം കൊടുക്കുന്നതാണ് ആ യുദ്ധം ചെയ്യാനായിട്ട്. കാരണം ക്ഷത്രിയരുടെ ധർമ്മമാണ് അവിടെ പാലിക്കപ്പെടുന്നത്. കാർഷിക വസ്തുക്കളുടെ ഉൽപാദനം, വിപണനം, വിതരണം എന്നിവയാണ് വൈശ്യന്റെ ധർമ്മം. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്നീ 3 വർണ്ണങ്ങളുള്ള ഉള്ളിടത്തോളം ബുദ്ധിശക്തി ഇല്ലാത്ത തൊഴിലാളി വിഭാഗമാണ് ശൂദ്രൻ. അതുകൊണ്ട് അധ്വാനം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ് ആരുടെ ധർമ്മം? ശൂദ്രന്മാരുടെ ധർമ്മം. ഈ 4 വർണ്ണങ്ങളും തമ്മിൽ പൂർണ്ണമായ സഹകരണവും അതിന്റെ ഫലമായി സമൂഹത്തിന് മൊത്തത്തിൽ ആത്മീയമായ പുരോഗതിയും ഉണ്ടായി. സഹകരണം ഇല്ലാതെയാകുമ്പോൾ സമൂഹം പതിക്കുകയും ചെയ്യും. ഇപ്പോൾ കലിയുഗത്തിന്റെ അവസ്ഥ ഇതാണ്. അപ്പൊ ഈ 4 വർണ്ണങ്ങളും തമ്മിൽ എന്താണ്? ഈ 4 വർണ്ണങ്ങളും തമ്മിൽ പൂർണ്ണമായിട്ടുള്ള സഹകരണവും അതിന്റെ ഫലമായി സമൂഹത്തിൽ അധപ്പതിക്കുകയും മൊത്തത്തിൽ ആത്മീയമായി പുരോഗതി ഉണ്ടായി. സഹകരണം ഇല്ലാതാകുമ്പോൾ എന്താണ്? സമൂഹം അധപ്പതിക്കുമെന്നാ മാതാജി. ഓക്കെ മാതാജി. ഇപ്പൊ സമൂഹത്തിന് എന്താ സംഭവിക്കുന്നത്? അധപതനം സംഭവിക്കും. ഇത് കലിയുഗത്തിലെ അവസ്ഥ ഇതാണ്. മാതാജി എവിടെയത്? ഏത് പാരഗ്രാഫിലാ? പേജ് 35 രണ്ടാമത്തെ പാരഗ്രാഫ്. പേജ് 35 രണ്ടാമത്തെ പാരഗ്രാഫ്. രണ്ടാമത്തെ പാരഗ്രാഫിലോ? സെന്ററിലാ? കാർഷിക വസ്തുക്കളുടെ ഉൽപാദനം തുടങ്ങിയിട്ട് 4, 5, 6, 7 10ാമത്തെ ലൈൻ. ശരി ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഈ 4 വർണ്ണങ്ങളും ഈ വിധത്തില് 4 വർണ്ണങ്ങളും പൂർണ്ണമായ സഹകരണവും അതിന്റെ ഫലമായി സമൂഹത്തിന് മൊത്തത്തിൽ ആത്മീയ പുരോഗതിയും ഉണ്ടായി. സഹകരണം ഇല്ലാതാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ 4 വർണ്ണങ്ങളും തമ്മിൽ സഹായം ഉണ്ടാകണം. കാരണം എന്താ വെച്ചാൽ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞു ഈ പറഞ്ഞ പോലെ ബ്രാഹ്മണരെ, വൈശ്യരെയും ക്ഷത്രിയരൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള വിഭാഗമാണ് ശൂദ്രർ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ബ്രാഹ്മണന്റെ ഉത്തരവാദിത്വം എന്താണ്? ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. സമൂഹത്തിലുള്ള ആ ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു. അപ്പൊ ഓരോരുത്തരും എന്താണ് തമ്മിൽ ആ സഹകരണം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുന്നത്? നമ്മളെ സമൂഹത്തിന് തന്നെ അത് അധപതനം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഫലമായി അധപതനം സംഭവിക്കും സമൂഹത്തില്. ഇപ്പോൾ കലിയുഗത്തിലെ അവസ്ഥ അത് തന്നെയാണ്. ഇത് ഷണ്ഠയുടെ യുഗമാണ്. ഇവിടെ ആരും എന്തില്ല? സ്വധർമ്മം അനുഷ്ഠിക്കുന്നില്ല. ആരും സ്വധർമ്മം അനുഷ്ഠിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. മനുഷ്യ സമൂഹത്തിനെ ഒട്ടാകെ ഉചിതമായ രീതിയിൽ നിലനിർത്താനാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനം ലക്ഷ്യമിട്ടിരിക്കുന്നത്.
പ്രസ്ഥാനം എല്ലാവർക്കും സന്തോഷവും സൗഖ്യവും അരുളുന്നു. അരുളുന്ന കൃഷ്ണ പുരോഗമനം ആനന്ദദായകമാണ്. അപ്പൊ മനുഷ്യ സമൂഹത്തിന്റെ സാമൂഹികമായിട്ടും ആത്മീയമായിട്ടുള്ള അനുശാസനങ്ങളെ പിന്തുടരുന്നതിലൂടെ എന്താണ് കിട്ടുന്നത്? ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ കൃഷ്ണാവബോധമില്ലാതെ ആ മനുഷ്യ സമൂഹത്തെ ഉചിതമായ രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ള ആ കൃഷ്ണാവബോധ പ്രസ്ഥാനം ലക്ഷ്യമിട്ടിരിക്കുന്നത് അതാണ്. അതിനെ നമ്മൾ പാലിച്ചു പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കൃഷ്ണാവബോധ പ്രസ്ഥാനം എല്ലാവർക്കും സന്തോഷം നൽകുന്നതും സൗഖ്യം നൽകുന്നതുമാണ്. കൃഷ്ണാവബോധത്തിലൂടെയുള്ള പുരോഗമനം എങ്ങനെയാണ്? ആനന്ദദായകമാണ്. കൃഷ്ണാവബോധത്തില് കാരണം ഭഗവാൻ എങ്ങനെയാണ്? പരമാനന്ദം. ഭഗവാൻ എപ്പോഴും പരമാനന്ദത്തിലാണ് ഇരുന്നത്. അപ്പൊ ഭഗവാനിലൂടെയുള്ള ആ ഒരു പുരോഗമനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് ആനന്ദം നിറഞ്ഞതാണ്. കൃഷ്ണാവബോധത്തോടുള്ള പുരോഗമനം എന്ന് പറയുന്നത് ആനന്ദം നിറഞ്ഞതാണ്. അപ്പൊ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് അടുത്തിലെന്ന് പറഞ്ഞ മനുഷ്യവർഗത്തിന്റെ സാമൂഹികവും ആത്മീയമായ അനുശാസനങ്ങളിൽ പിന്തുടരുന്നതിലൂടെ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് ഭഗവാൻ തന്നെ ഉദ്ധവരോട് പറയുന്നു. അപ്പോ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത് എന്താണ്? മനുഷ്യവർഗത്തിന്റെ ആ സാമൂഹികമായിട്ടും ആത്മീയമായിട്ടുള്ള അനുശാസനങ്ങളെ പിന്തുടരുന്നതിലൂടെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ സാമൂഹികമായിട്ടും ആത്മീയമായിട്ടുള്ള അനുശാസനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾ, അത് പാലിക്കുന്നതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് ഭഗവാൻ തന്നെ ഉദ്ധവരോട് പറയുന്നുണ്ട്. ഈ സംതൃപ്തനത്തിലൂടെ സമൂഹം ഒട്ടാകെ ജീവിതാവശ്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കുകയും ചെയ്യാം. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? സമൂഹം ഒട്ടാകെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. പരമപുരുഷനായ ഭഗവാനാണ് ജീവാത്മാക്കളുടെ മുഴുവൻ നിലനിൽപ്പിനും ആധാരം എന്നത് തന്നെ. അപ്പൊ ഭഗവാനാണ് എല്ലാവരുടെ നിലനിൽപ്പിന് ആധാരം. ആരാണ്? ഭഗവാൻ തന്നെയാണ് എല്ലാത്തിനും കാരണം. എല്ലാത്തിന്റെ നിലനിൽപ്പിന്റെ ആധാരം ഭഗവാൻ തന്നെയാണ്. സമൂഹം മുഴുവൻ അതിന്റെ ധർമ്മങ്ങൾ പുലർത്തുകയും കൃഷ്ണാവബോധത്തിൽ ജീവിതം തുടരുകയും ചെയ്താൽ അതിലെ അംഗങ്ങൾക്കെല്ലാം സമാധാനവും സന്തോഷവും കൈവരുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഒന്നിനും ഒരു കുറവുമില്ലാത്ത ഈ അവസ്ഥയിൽ ഈ ലോകം മുഴുവൻ വൈകുണ്ഠമായി തീരും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മളെ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഓരോരുത്തരും അവരവരുടെ ധർമ്മങ്ങളും എല്ലാം പാലിച്ച് ആ ഒരു രീതിയിൽ പോകുകയാണെങ്കിൽ എന്താണ്? സമൂഹത്തിൽ അധപതനം ഒന്നും സംഭവിക്കില്ല. അങ്ങനെ എല്ലാവരും അവരവരുടെ ധർമ്മങ്ങൾ പുലർത്തി പോവാണ്. കൃഷ്ണാവബോധത്തിൽ ജീവിതം തുടരുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അതിലുള്ള എല്ലാവർക്കും സമാധാനം സന്തോഷം കിട്ടുന്നു മാത്രമല്ല ഈ ലോകത്തെ നമുക്ക് എന്താക്കി മാറ്റാൻ സാധിക്കും? വൈകുണ്ഠമാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ വൈകുണ്ഠത്തിന് നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് പോകേണ്ടി വരില്ല. ഈ ഭൗതിക ലോകം തന്നെ നമുക്ക് എന്താക്കി മാറ്റാം? ആത്മീയ ലോകമാക്കിയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 27-ാം അധ്യായം 49-ാം ശ്ലോകത്തില് ഇതിന് സമാനമായിട്ടുള്ള ഒരു പ്രസ്താവന ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണ്. എന്താണ് പറയുന്നത്? പ്രിയപ്പെട്ട ഉദ്ധവ, എല്ലാ മനുഷ്യരും കർമ്മനിരതരാണ്. വേദോക്തമായതോ ലൗകികമായതോ ആകട്ടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാതിരിക്കാൻ വയ്യ. ഇവയിൽ ഏതിലൂടെയെങ്കിലും കൃഷ്ണാവബോധത്തോടെ ആരാധിക്കുന്നുവെങ്കിൽ അവർ ഈ ലോകത്തും പരലോകത്തും സുഖം അനുഭവിക്കും. ഇക്കാര്യത്തിൽ സംശയമേ വേണ്ട. അപ്പൊ ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ് ഈ ലൗകിക ലോകത്തില് ആയിക്കോട്ടെ, ലൗകികമായിട്ടുള്ള ലോകത്തോ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാതെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ഈ ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിൽ ആർക്കും സാധിക്കില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. ഇത് ഏതിലൂടെ ആയാലും കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ ആരാധിക്കുന്നെങ്കിൽ അവർക്ക് ഈ ലോകത്തിലായാലും പരലോകത്തായാലും എന്ത് കിട്ടും? സുഖം അനുഭവിക്കാൻ സാധിക്കും എന്ന കാര്യത്തില് യാതൊരു സംശയവും ഇല്ല എന്നാണ് ഭഗവാൻ ഇവിടെ ആരോട് പറയുന്നത്? ഉദ്ധവനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഭാഗവതം 11-ാം സ്കന്ധം 27-ാം അധ്യായം 49-ാമത്തെ ശ്ലോകത്തിൽ. അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. ചെയ്യുന്ന കർമ്മങ്ങള് ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിൽ എവിടെയായാലും എന്താണ്? ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ഭഗവാനിലൂടെ കൃഷ്ണാവബോധത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ ഈ ലോകത്തായാലും പരലോകത്തായാലും എന്ത് സാധിക്കും? സുഖം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്രകാരം ബ്രാഹ്മണ, ശാസ്ത്രീയ, വൈശ്യ, ശൂദ്ര ഭേദമോ ബ്രഹ്മചാരി, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസി എന്ന വ്യത്യാസമോ വകവയ്ക്കാതെ കൃഷ്ണാവബോധ പ്രസ്ഥാനം എത്രയോ സുന്ദരമാണ്. അപ്പോ ഇവിടെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ എങ്ങനെയാ പറയുന്നത്? കൃഷ്ണാവബോധ പ്രസ്ഥാനത്തില് ബ്രാഹ്മണരെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ ആ ഒരു ഭേദം എവിടെ ഇല്ല.
കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ അല്ല. ബ്രഹ്മചാരിയാണോ, ഗൃഹസ്ഥനാണോ, വാനപ്രസ്ഥനാണോ, സന്യാസിയാണോ എന്നുള്ള ഒരു വ്യത്യാസം അതും വകവയ്ക്കാത്ത ആ കൃഷ്ണാവബോധം എത്രയോ സുന്ദരമാണ്. എല്ലാവരും അവരവരുടെ തൊഴിലിൽ ഏർപ്പെട്ട ജീവിക്കട്ടെ. ഒപ്പം കൃഷ്ണാവബോധത്തോടെ പ്രവൃത്തിയുടെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യട്ടെ. എല്ലാ സ്ഥിതികളെയും അത് ക്രമവൽക്കരിച്ചുകൊള്ളും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം എന്ന് പറയുന്നത്, എല്ലാവരും അവരവരുടെ തൊഴിൽ ഏർപ്പെട്ട് ജീവിക്കുക. ഒപ്പം തന്നെ കൃഷ്ണാവബോധത്തോടെ പ്രവൃത്തിയുടെ ഫലങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണ്, അത് എല്ലാ സ്ഥിതികളെയും അത് ക്രമവത്കരിച്ചു കൊള്ളുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ചെയ്യുന്നതിന്റെ ഫലം ആർക്ക് സമർപ്പിക്കുക, ഭഗവാന് സമർപ്പിക്കുക, ഭഗവാനെ ആരാധിക്കുക. അപ്പൊ എല്ലാ സ്ഥിതിഗതികളെയും അത് തന്നെത്താനെ ക്രമവൽക്കരിച്ചു കൊള്ളും. എല്ലാവരും അവരവരുടെ തൊഴിൽ ഏർപ്പെട്ട് ജീവിക്കട്ടെ. നാരദ പഞ്ചരാത്രത്തിൽ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. നാരദ പഞ്ചരാത്രത്തിൽ എന്താ പറയുന്നത്, വേദഗ്രന്ഥങ്ങളിൽ പറയുന്നതും ഭഗവാന്റെ സംതൃപ്തിയെ ലക്ഷ്യമാക്കി കൊണ്ടുള്ളതുമായ ഏത് കർമ്മവും ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വമായി വിശുദ്ധ ആചാര്യന്മാർ അംഗീകരിക്കുന്നു. അപ്പോ വേദഗ്രന്ഥങ്ങളിൽ പറയുന്നത് എന്താണ്, ലക്ഷ്യമാക്കിക്കൊണ്ട് ഏത് കർമ്മം, അതായത് വേദഗ്രന്ഥങ്ങളിൽ പറയുന്നതും പിന്നെ അതുപോലെ നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നതാണ്. എന്താണ്, വേദഗ്രന്ഥങ്ങളിൽ പറയുന്നതും ഭഗവാന്റെ സംതൃപ്തിക്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ഏത് കർമ്മവും ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വമായിട്ട് ആചാര്യന്മാർ അംഗീകരിക്കുന്നു. ഒരു യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന് വേണ്ടി ക്രമമായി ചെയ്യുന്ന ഏതു സേവനവും ഒരുവനെ ശുദ്ധമായ ഭഗവത് പ്രേമത്തിൽ ചെയ്യുന്ന സേവനത്തിന്റെ തലത്തിലേക്ക് ഉയർത്തും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, വേദഗ്രന്ഥങ്ങളിൽ പറയുന്നത് അനുസരിച്ചും ഭഗവാന്റെ സംതൃപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യുന്ന ഏത് കർമ്മവും എന്താണ്, ഭക്തിയുടെ സേവനമായിട്ട് ആചാര്യന്മാർ അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് പറഞ്ഞത്, ഒരു ഗുരുവിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഏതൊരു സേവനവും എവിടേക്ക് എത്തിക്കാണ്, ആ സേവനത്തിന്റെ തലത്തിലേക്ക് ഉയർത്താനായിട്ട് സാധിക്കുന്നു എന്ന് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കുറെ ക്വസ്റ്റ്യൻ ഉണ്ട് ഇതിലിനി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 19 ക്വസ്റ്റ്യൻ ഉണ്ട്. ഇന്നിട്ടത് മുതലാ മാതാജി, ഇന്നിട്ടേക്കുന്നത് മുതലേ 13 തൊട്ട് എല്ലാം 13 മുതല്. അപ്പൊ 6 നോക്കാനുള്ളൂ. മറ്റേത് നോക്കി കഴിഞ്ഞല്ലോ. നോക്കി കഴിഞ്ഞതാണ് അല്ലെ. അപ്പൊ ഞാൻ മറ്റേ അധ്യായം കുറച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ വേഗം വായിച്ചു പോണെങ്കിൽ കുറച്ചതെടുത്തിട്ട് മതിയോ? മതി മാതാജി. മറ്റേ അത് ഭാഗവതത്തിന്റെ പോയിന്റ്സ് തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത് ക്വസ്റ്റ്യൻ? കുറച്ചൊക്കെ അങ്ങനെയാണല്ലോ അത് ചോദിച്ചത്. ഇനി ഭക്തിയുടെ സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കുന്നവന്റെ യോഗ്യത. ഒരു ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഉള്ള അർത്ഥിക്കുന്നവന്റെ യോഗ്യതകൾ എന്തൊക്കെയാണെന്നാണ് ഈ അധ്യായത്തില് പറയുന്നത്. നമുക്ക് നോക്കാം. അധ്യായം 3. പരിശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗവും കൃഷ്ണാവബോധത്തിലേക്കുള്ള ആകർഷകത്വവും മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണ്. ഉത്തമനായ ആചാര്യന്റെയും കാരുണ്യം കൊണ്ടാണ് സേവനത്തിന്റെ വിത്ത് ലഭ്യമാകുന്നത് എന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറയുന്നു. അപ്പോ നമുക്ക് എന്താണ്, പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ള സത്സംഗം, കൃഷ്ണാവബോധത്തേക്കുള്ള ആകർഷകത്വം, ഇതെന്താണ്, മഹാഭാഗ്യത്തിന്റെ ചിഹ്നമാണെന്ന് പറയാം. അപ്പൊ ഭക്തന്മാരുമായിട്ട് നല്ല പരിശുദ്ധയുള്ള ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം കിട്ടാന്ന് പറയുന്നതും കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ആകർഷിക്കുക എന്ന് പറഞ്ഞാലും എന്താണ്, അത് മഹാഭാഗ്യമാണ്. അത് എല്ലാവർക്കും സാധിക്കുന്നതല്ല, നമുക്ക് തന്നെ അറിയാവുന്നതാണ് അല്ലെ. ഇപ്പൊ നമ്മള് ഭഗവത്ഗീത 1ാമത്തെ ലെവൽ രജിസ്റ്റർ ചെയ്തപ്പോ നമ്മൾ എത്ര പേരുണ്ടായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കണ ഭക്തിരസാമൃത സിന്ധുവിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ എത്ര പേരുണ്ട്. കാരണം അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൃഷ്ണാവബോധത്തിലേക്കുള്ള ആകർഷകത്വം, ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം, ഇത് രണ്ടും ഭാഗ്യാണ്. കാരണം എല്ലാവരും അതെന്ത് ചെയ്യണമെന്നില്ല, അത് കിട്ടണമെന്നില്ല. ഉത്തമനായിട്ടുള്ള ആചാര്യന്റെ കാരുണ്യം കൊണ്ടാണ് സേവനത്തിന്റെ വിത്ത് ലഭ്യമാകുന്നെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ ഭക്തിയുടെ സേവനത്തിന്റെ വിത്ത് കിട്ടുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ കാരുണ്യമില്ലാതെ, ഒരു ആചാര്യന്റെ കാരുണ്യമില്ലാതെ നമുക്കത് സാധ്യമല്ല. ഒരു ആചാര്യൻ എന്ന് പറഞ്ഞാൽ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, അല്ലെങ്കിൽ ഒരു ആചാര്യന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ആ ഭക്തിയുടെ സേവനത്തിന്റെ വിത്ത് ലഭ്യമാകുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു ഉറപ്പിച്ചു പറയുന്നു.
ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നു, പ്രിയപ്പെട്ട ഉദ്ധവ, അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ എന്നോട് ആഭിമുഖ്യം തോന്നുകയുള്ളൂ. പൂർണ്ണമായും കാമ്യകർമ്മങ്ങളിൽ നിന്നും മുക്തനാകുന്നില്ലെങ്കിൽ പോലും, അഥവാ പൂർണ്ണമായും ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നില്ലെങ്കിൽ പോലും ആ സേവനം ത്വരിത ഫലദായകമാണ്. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭാഗവതത്തിൽ ഭഗവാൻ പറയാണ്, ഉദ്ധവരോട് പറയുന്നത് തന്നെയാണ്. എന്താണ് പറയുന്നത്? അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ എന്ത് സാധിക്കുന്നുള്ളൂ? ഭഗവാനെ മാത്രമേ എന്നോട് ആഭിമുഖ്യം തോന്നുകയുള്ളൂ. അപ്പൊ അല്ലാത്തവർക്ക്, എല്ലാവർക്കും ഭഗവാനോട് ആഭിമുഖ്യം തോന്നണമെന്നില്ല. എന്താണ് പറയുന്നത്? അസാധാരണമായിട്ടുള്ള ആ ഭാഗ്യമുള്ളവർക്ക് മാത്രമാണ് ഭഗവാനോട് ആഭിമുഖ്യം തോന്നുന്നത്. പൂർണ്ണമായും കാമ്യകർമ്മങ്ങളിൽ നിന്ന് മുക്തനാകുന്നില്ലെങ്കിൽ പോലും, ഇപ്പൊ ആ വ്യക്തി, ഭഗവാനോടുള്ള ആഗ്രഹം തോന്നിയ വ്യക്തി കാമ്യകർമ്മങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തനല്ലെങ്കിൽ പോലും, കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചെന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നത്. അങ്ങനത്തെ കർമ്മങ്ങളിൽ നിന്ന് മുക്തനല്ലെങ്കിൽ പോലും, പൂർണ്ണമായും ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നില്ലെങ്കിൽ പോലും ആ സേവനം എങ്ങനെയാണ്? ത്വരിത ഫലദായകമാണെന്ന് പറയാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? ത്വരിത ഫലം എന്ന് വെച്ചാല് ഫലം കിട്ടുന്നതാണ് മാതാജി. പെട്ടെന്നുള്ള ഫലം. പെട്ടെന്നുള്ള ഫലമാണ്. അപ്പോൾ എന്താ പറഞ്ഞത്? നമ്മള് ശ്രീമദ് ഭാഗവതത്തിന്റെ 11-ാം സ്കന്ധം 20-ാമത്തെ അധ്യായം 8-ാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാൻ ഇത് പറയുന്നത്. ഉദ്ധവരോട് പറയുന്നതാണ്. ശ്രീമദ് ഭാഗവതത്തില് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്. എന്താണ്? അസാധാരണ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഭഗവാനോടുള്ള ആഭിമുഖ്യം തോന്നുകയുള്ളൂ. പൂർണ്ണമായിട്ടും കാമ്യകർമ്മങ്ങളിൽ നിന്ന് മുക്തനാകുന്നില്ലെങ്കിൽ പോലും, അഥവാ പൂർണ്ണമായിട്ടും ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നില്ലെങ്കിൽ പോലും ആ സേവനം എങ്ങനെയാണ്? ത്വരിത ഫലദായകമാണ്. എങ്ങനെയുള്ളവർക്കാണ്? അസാധാരണ ഭാഗ്യമുള്ളവർക്ക്. എങ്ങനെയുള്ളതാണ് അസാധാരണ ഭാഗ്യം? എങ്ങനെ കിട്ടുന്നത്? ഭഗവാന്റെ അല്ലെങ്കിൽ ഉത്തമനായിട്ടുള്ള ഒരു ആചാര്യന്റെ കാരുണ്യം കൊണ്ട്. ആ ഉത്തമനായ, മുന്നത്തെ പറഞ്ഞതാണ് അല്ലെ, ഭഗവാന്റെ അല്ലെങ്കിൽ ഉത്തമനായിട്ടുള്ള ആചാര്യന്റെ കാരുണ്യം കൊണ്ടാണ് എന്ത് ലഭിക്കുന്നത്? ഈ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്. അങ്ങനെയുള്ളവര് പൂർണ്ണമായിട്ടും ആ കാമ്യകർമ്മങ്ങളിൽ നിന്ന് മുക്തനായിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഭക്തിയുടെ സേവനത്തിൽ മുഴുവനായിട്ടും മുഴുകുന്നില്ലെങ്കിൽ പോലും ഭഗവാന്റെ അല്ലെങ്കിൽ ആ ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ലഭിക്കും? അവരുടെ ആ സേവനത്തിന് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നു അറിയണം. പ്രസക്തമായ വേദഗ്രന്ഥങ്ങളിൽ നിഷ്ണാതത്വം, അവയെ ആധാരമാക്കിയുള്ള ചർച്ചയിലുള്ള വൈദഗ്ധ്യം എന്നിവ ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണങ്ങളാണ്. പിന്നെ ഭക്തന്മാരെ നമുക്ക് 3ആയിട്ട് തിരിക്കാം. ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്? ഇതിന് ഉത്തമ ഭക്തൻ, അതായത് കനിഷ്ഠ ഭക്തൻ, മധ്യമം, ഉത്തമം അല്ലെ? 3 തരത്തിലുള്ള ഭക്തന്മാരില്ലേ? കനിഷ്ഠ ഭക്തൻ, മധ്യമാധികാരി, ഉത്തമാധികാരി, ഉത്തമാധികാരി, പിന്നെ കനിഷ്ഠാധികാരി. അതായത് കനിഷ്ഠ ഭക്തര്, ഉത്തമ ഭക്തര്, മധ്യമ ഭക്തര്. ഇങ്ങനെ 3ആയിട്ട് തരംതിരിക്കാം. പ്രസക്തമായ വേദഗ്രന്ഥങ്ങളിൽ നിഷ്ണാതത്വം, അവയെ ആധാരമാക്കിയുള്ള ചർച്ചയിലുള്ള വൈദഗ്ധ്യം എന്നിവ ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ പറഞ്ഞു, വേദഗ്രന്ഥങ്ങളിലെ നിഷ്ണാതത്വം, പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചയിലാണെങ്കിലോ വൈദഗ്ധ്യം. ഇതൊക്കെ ആർക്ക് ഉണ്ടായിരിക്കും? ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഒരു ഭക്തൻ ഉണ്ടായിരിക്കും. അല്ലെ? ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവ് ആർക്കുണ്ടാവും? ആ ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തൻ ഉണ്ടായിരിക്കും. നമുക്ക് അറിയാവുന്നതാണത്. ഇനി അടുത്ത് എന്താ പറയാ? തികഞ്ഞ വിവേചന ബുദ്ധിയോടെ നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം അയാൾക്കുണ്ടായിരിക്കും. പിന്നെ വിവേചന ബുദ്ധിയോടുകൂടി നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം അയാൾക്കുണ്ടായിരിക്കും. ഭക്തിയുടെ സേവനത്തിൽ നിയതമായ മാർഗങ്ങൾ ആവിഷ്കരിക്കാൻ അയാൾക്ക് കഴിവുണ്ടായിരിക്കും. പിന്നെ എന്താണ്? ഭക്തിയുടെ സേവനത്തില് വേണ്ട മാർഗങ്ങൾ ആവിഷ്കരിക്കാനുള്ള കഴിവ് ആർക്കുണ്ടായിരിക്കും? ഒരു ഉത്തമ ശ്രേണിയിലുള്ള ഭക്തൻ ഉണ്ടായിരിക്കും. ഉത്തമ ശ്രേണിയിലുള്ള ഭക്തന് വേദഗ്രന്ഥങ്ങളില് നിഷ്ണാതത്വം ഉണ്ടായിരിക്കും. മാത്രമല്ല അത് ആധാരമാക്കിയുള്ള ചർച്ചകളിലെ വൈദഗ്ധ്യം ഉണ്ടായിരിക്കും. തികഞ്ഞ വിവേചന ബുദ്ധിയോടുകൂടി എന്താണ് നിഗമനങ്ങൾ അവതരിപ്പിക്കാനുള്ള സാമർഥ്യം ഉണ്ടായിരിക്കും. ഭക്തിയുടെ സേവനത്തിനുള്ള നിയതമായ മാർഗങ്ങൾ ആവിഷ്കരിക്കാനുള്ള കഴിവും ആർക്കുണ്ടായിരിക്കും? ആ ഉത്തമ ശ്രേണിയിലുള്ള ഭക്തൻ അല്ലെങ്കിൽ ഉത്തമ ഭക്തന് ഉണ്ടായിരിക്കും. പിന്നെ അയാൾക്ക് എന്തറിയാം? ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭക്തിയുടെ സേവനമായിട്ടുള്ള ഭഗവാന്റെ സേവനമാണെന്ന് ആർക്കറിയാൻ സാധിക്കും? ഈ ഒരു ഉത്തമാധികാരിക്ക് അറിയാനായിട്ട്
സാധിക്കും. പരമമായ ലക്ഷ്യം ഭക്തിയുത സേവനമാണെന്ന് ആ ഉത്തമാധികാരിക്ക് അറിയാനായിട്ട് സാധിക്കും. തനിക്ക് ആരാധിക്കാനും സ്നേഹിക്കാനും കൃഷ്ണൻ മാത്രമുള്ളൂ എന്ന് അയാൾ വിശ്വസിക്കുന്നു. ഈ ശ്രേണിയിൽപ്പെടുന്ന ഭക്തന്മാർ ഉത്തമനായ ആചാര്യന്റെ ശാസനകളെ അതേപടി അനുസരിച്ച് ജീവിച്ചു പോരുന്നവരാണ്. അപ്പൊ തനിക്ക് ആരാധിക്കാനായിട്ട്, തനിക്ക് സ്നേഹിക്കാൻ ഭഗവാൻ മാത്രമേ സ്വന്തമായിട്ടുള്ളൂ വിശ്വസിക്കാനായിട്ട് അയാൾ വിശ്വസിക്കുന്നതാണ്. അങ്ങനെയാണ് അയാളുടെ വിശ്വാസം. കാരണം ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരിക്കും ഉത്തമ ഭക്തൻ. അങ്ങനെയുള്ള ഒരു ഭക്തൻ ആചാര്യന്റെ ശാസനകളെ അതേപടി അനുസരിച്ച് ജീവിച്ചു പോകുന്നവനാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. ഇപ്രകാരം പഠിപ്പിക്കാനും ആത്മീയ ഗുരു ആയിത്തീരാനും പറ്റിയ രീതിയിൽ ശിക്ഷണം ലഭിച്ചിട്ടുള്ളത് കൊണ്ട് അയാളെ ഉത്തമ ഭക്തനായിട്ട് കണക്കാക്കാം. ഇപ്രകാരം തന്നെ ആ ഉത്തമ ശ്രേണിയിലുള്ള ഭക്തനെ പഠിപ്പിക്കാനും പിന്നെ ആത്മീയ ഗുരു ആയിട്ട് തീരാനുള്ള അത്തരത്തിലുള്ള ശിക്ഷണം ലഭിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? ആ വ്യക്തിയെ ഉത്തമ ഭക്തനായിട്ട് അല്ലെങ്കിൽ ഉത്തമാധികാരിയായിട്ട് പറയാനായിട്ട് സാധിക്കും. ഇത്തരം ശിഷ്യന്മാർ ഒരിക്കലും തന്നിൽ മുതിർന്നവരുടെ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല. വൈദിക ഗ്രന്ഥങ്ങളിൽ പൂർണ്ണമായും അവഗാഹം നേടി യുക്തിപൂർവം നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങൾ അപഗ്രഥിക്കുന്നവരാണ് ഉത്തമ ഭക്തന്മാർ. യുക്തിപൂർവമുള്ള നിരൂപണം എന്നാൽ ഇവിടെ അർത്ഥമാക്കുന്നത് വൈദിക ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള യുക്തിയെയാണ്. സമയം പാഴാക്കാൻ വേണ്ടിയുള്ള വെറും ഊഹാധിഷ്ഠിത രീതികൾ ഇവർക്ക് താല്പര്യമില്ല. അപ്പൊ ഇനി വേറെന്താ അവരെ കുറിച്ച് പറയുന്നത്? ഇത്തരത്തിലുള്ള ശിഷ്യന്മാർ ഒരിക്കലും മുതിർന്നവരുടെ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറ്. അപ്പൊ ഈ ഉത്തമ ഭക്തന്മാർ എന്ന് പറയുന്നത് അവരെക്കാൾ മുതിർന്ന ഭക്തന്മാര്, അവര് പറയുന്നത് അനുസരിച്ച് അവരുടെ പാത പിന്തുടർന്ന് പോകുന്നവരാണ് ആര്? ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്മാര്. മാത്രമല്ല വൈദികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണ ജ്ഞാനം നേടി അവരെന്ത് ചെയ്യാണ്? യുക്തിപൂർവം നിരൂപണ ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ അപഗ്രഥിക്കുന്നവരുമായിരിക്കും ആര്? ഇത്തരത്തിലുള്ള ഭക്തന്മാര്. ഇവിടെ നിരൂപണം എന്ന് പറയുന്നത് എന്താണ് അർത്ഥാക്കുന്നത്? വൈദിക ഗ്രന്ഥങ്ങൾ അടിസ്ഥാനമാക്കി യുക്തി, അത് യുക്തിപരമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് അല്ലെങ്കിൽ അപഗ്രഥിക്കാൻ സാധിക്കുന്നവരാണ് ആര്? ഈ ഉത്തമ ഭക്തന്മാര്. സമയം പാഴാക്കാൻ വേണ്ടി വെറും ഊഹാധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും അവർക്ക് താല്പര്യമില്ല. അപ്പൊ അത്രയും ആ ശാസ്ത്രങ്ങളെ കുറിച്ചൊക്കെ ശരിയായ വിധത്തിൽ ജ്ഞാനം നേടിയവരും ആ ഗുരുവിന്റെ അല്ലെങ്കിൽ ആചാര്യന്റെ പാത പിന്തുടരുന്നവരുമായിരിക്കും ആര്? ഇത്തരത്തിലുള്ള ഉത്തമ ഭക്തന്മാര്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തിര സേവനത്തിൽ പാകം വന്ന് സ്ഥിതപ്രജ്ഞ നേടിയവരെ ഉത്തമ ഭക്തന്മാരായി കണക്കാക്കാം. അപ്പൊ ഭക്തിയുത സേവനത്തിൽ പാകപ്പെട്ട് എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞനായിട്ടുള്ളത്? സ്ഥിതപ്രജ്ഞൻ എന്നാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് അല്ലെ, എല്ലാ തരത്തിലും ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. അങ്ങനെയുള്ളവരെ നമുക്ക് ആരായിട്ട് പറയാം? ഒരു ഉത്തമ ഭക്തനായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ വിഭാഗത്തിലുള്ളത് എങ്ങനെയാണ്? മതഗ്രന്ഥങ്ങളെ ആധാരമാക്കി ന്യായവാദം നടത്തുന്നതിൽ വലിയ സാമർഥ്യമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും ലക്ഷ്യത്തെ കുറിച്ച് ദൃഢമായ വിശ്വാസമുള്ളവരാണ് എന്ത്? രണ്ടാമത്തെ വിഭാഗത്തിൽ പെടുന്നവര്. രണ്ടാമത്തെ വിഭാഗത്തിൽ എന്ന് പറയുമ്പോ മധ്യമാധികാരി. അവരെങ്ങനെയുള്ളവരാണ്? ന്യായവാദം നടത്താനുള്ള സാമർഥ്യം ഒന്നും അവർക്കുണ്ടല്ലോ. അവർക്ക് ശാസ്ത്രത്തെ കുറിച്ചൊന്നും വലിയ അറിവുണ്ടാവണമെന്നില്ല. പക്ഷെ അവർക്ക് എന്തുണ്ട്? ലക്ഷ്യത്തെ കുറിച്ചും പിന്നെ ദൃഢവിശ്വാസമുള്ളവരായിരിക്കും. ഒരു ലക്ഷ്യത്തെ കുറിച്ച് അവർക്ക് ദൃഢവിശ്വാസം ഉണ്ടാവും, നിശ്ചയം ഉണ്ടാവും. അപ്പൊ ശാസ്ത്രത്തെ കുറിച്ച് അവർക്ക് അറിയില്ലെങ്കിലും അവരുടെ ലക്ഷ്യം എന്താണെന്ന് ആർക്കറിയാം? മധ്യമാധികാരികൾക്ക് അറിയാനായിട്ട് സാധിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തിര സേവനത്തിൽ പാകം വന്ന് സ്ഥിതപ്രജ്ഞത അതേസമയം കൃഷ്ണനാണ് ആരാധിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും യോഗ്യമായ പരമമായ വസ്തു എന്ന് അയാൾക്ക് ഉറപ്പുണ്ട് താനും. അപ്പൊ രണ്ടാമത്തെ മധ്യമാധികാരിക്ക് വേറെ എന്തും അറിയാം? ഭഗവാനാണ് ആരാധിക്കപ്പെടേണ്ടത്, ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്, ഭഗവാനെയാണ് സ്നേഹിക്കേണ്ടത്, യോഗ്യമായ പരമമായ വസ്തു എന്ന് അയാൾക്ക് ഉറപ്പുണ്ട്. അങ്ങനെയുള്ളവരാണ് ആര്? മധ്യമാധികാരികൾ. മൂന്നാമത്തതിനെ കുറിച്ച് എന്ന് പറയുന്നത് ആരംഭകർ എന്നോ പുതുവിശ്വാസികൾ എന്നോ വിശേഷിപ്പിക്കപ്പെടാവുന്നവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുത്തുന്നത്. അവരുടെ വിശ്വാസം ശക്തമല്ല. മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ ഇവർ ശക്തമായ വാദഗതികളുടെ മുമ്പിൽ ഇവരുടെ വിശ്വാസം തകർന്നു പോകുന്നു. ലക്ഷ്യത്തെ കുറിച്ച് വ്യക്തമായ ബോധവും ഓർക്കില്ല. അപ്പൊ മൂന്നാമത്തെ ആരാണ്? കനിഷ്ഠ ഭക്തർ അല്ലെ, കനിഷ്ഠാധികാരി എന്ന് പറയാം. അങ്ങനെയുള്ളവരെങ്ങനെയാണ്? പുതുവിശ്വാസികൾ എന്ന് വിളിക്കാം, അവരെ ആരംഭകരെന്നൊക്കെ പറയാനായിട്ട് സാധിക്കും.
ഇവരുടെ വിശ്വാസം എങ്ങനെയാണ്? ശക്തമായിട്ടുള്ളതല്ല ഇവരുടെ വിശ്വാസം. നമ്മൾ പറഞ്ഞില്ലേ, ആരെങ്കിലും തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഇത് നിർത്തി അതിലേക്ക് തിരിയുന്നതായിരിക്കും കനിഷ്ഠ ഭക്തന്മാര്. മതഗ്രന്ഥങ്ങളുടെ തീരുമാനത്തെ ഇവർ ശക്തമായ വാദഗതികളുടെ മുമ്പിൽ ഇവരുടെ വിശ്വാസം തകർന്നു വന്നു. അപ്പൊ ഇവരുടെ മുന്നില് ആരെങ്കിലും വേറെ രീതിയിൽ ഇപ്പൊ ഭഗവാനിൽ വിശ്വസിച്ച് അവര് ആരാധന ചെയ്യാനായിട്ട് തുടങ്ങുമ്പോ വേറെ ആരെങ്കിലും അവരോട് ശക്തമായിട്ട് ഇതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഇതിവിടെ നിർത്തി അവര് പറഞ്ഞ പോലെ ചെയ്യും. അങ്ങനെ ഇവരുടെ വിശ്വാസം തകർന്നു പോകും. അങ്ങനെ ലക്ഷ്യത്തെ കുറിച്ച് വ്യക്തമായ ബോധവും ആർക്കില്ല? ഇത്തരത്തിലുള്ള കനിഷ്ഠ ഭക്തന്മാർക്കില്ല. അപ്പൊ അവരുടെ മുന്നിൽ വെച്ചിട്ട് ഇപ്പൊ ആരെങ്കിലും നേരെ മറിച്ച് ഓപ്പോസിറ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരപ്പൊ എന്ത് ചെയ്യും? ഇത് നിർത്തി അങ്ങോട്ട് തിരിയും. അങ്ങനെ വിശ്വാസം തകർന്നു പോകുന്നു. പിന്നെ അവർക്ക് അപ്പൊ എന്തില്ല? ലക്ഷ്യത്തെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു ബോധം അവർക്ക് ഇല്ല. മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുന്ന ആരംഭകരെ കുറിച്ച് ഭഗവത്ഗീത പറയുന്നു. ഈ വിഭാഗത്തിൽ 4 തരം ആൾക്കാരുണ്ട്. വിപത്തിൽ അല്ലെങ്കിൽ ദുരിതത്തിൽപ്പെട്ടവർ, പണം ആവശ്യമുള്ളവർ, ജിജ്ഞാസു, ജ്ഞാനികൾ. ഇവരെല്ലാം സേവനത്തോടെ അവരവരുടെ സ്വാർത്ഥത സംതൃപ്തിക്കായി ഭഗവാനിൽ ആശ്വാസം തേടുന്നു. അപ്പൊ ഈ മൂന്നാമത്തെ വിഭാഗത്തിൽ പെടുന്ന കനിഷ്ഠ ഭക്തന്മാരില്ലേ, അവരെ കുറിച്ച് ഭഗവത്ഗീതയിൽ പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, 4 തരത്തിലുള്ള സുഹൃതികളും ദുഷ്കൃതികളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതില് 4 തരത്തിലുള്ള സുഹൃതികൾ ആരൊക്കെയാണ്? ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുന്നവര്, ധനം ആഗ്രഹിച്ചു ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി അല്ലെ? ഈ 4 കൂട്ടർ ഇവരെങ്ങനെയാണ്? സേവനത്തോടെ അവരവരുടെ സ്വാർത്ഥ ആവശ്യങ്ങൾക്കായിട്ട് എന്തെങ്കിലും ചെയ്യാണ്? ഭഗവാനിലെ ആശ്വാസം കണ്ടെത്തുന്നതാണ് അവരൊക്കെ. നമുക്കറിയാവുന്നതാണ് അല്ലെ? ദുഃഖം വരുമ്പോ അതല്ലെങ്കിൽ ധനം ആവശ്യമായിട്ട് വരുമ്പോ ജിജ്ഞാസു, ജ്ഞാനി, ഇവരൊക്കെ അവരുടെ സ്വാർത്ഥമായിട്ടുള്ള സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഭഗവാനിൽ ആശ്വാസം തേടുന്നവരാണ്. ഏതെങ്കിലും ആരാധനാലയത്തിലെത്തി സ്വന്തം ഭൗതിക ദുഃഖത്തിന് ആശ്വാസം കിട്ടാനായി ഭഗവാനെ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിനോ അന്വേഷണ കൗതുകത്തെ തൃപ്തിപ്പെടുത്താനോ വേണ്ടി ആരാധന നടത്തുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യണത്? ആരാധനാലയത്തിലൊക്കെ എത്തിയിട്ട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ദുഃഖത്തിന് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അന്വേഷണ കൗതുകത്തെ തൃപ്തിപ്പെടുത്താൻ, ജിജ്ഞാസു എന്ന് പറഞ്ഞാല് അന്വേഷണ കൗതുകത്തെ തൃപ്തിപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ട് ആരാധന നടത്തുക ചെയ്യണം. അതാണ് 4 തരത്തിലുള്ള സുഹൃതികൾ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ ജ്ഞാനിയെയും ഈ വിഭാഗത്തിലാണ് പെടുന്നത്. അപ്പൊ ഭഗവാൻ ജ്ഞാനിയെയും ഏതിലാണ് പെടുത്തുന്നത്? ഈ വിഭാഗത്തിൽ തന്നെയാണ് ജ്ഞാനിയെയും പെടുത്തുന്നത്. ഇവരെല്ലാം തന്നെ ശുദ്ധഭക്തന്മാരുമായുള്ള നിരന്തര സമ്പർക്കത്തിന്റെ ഫലമായി മധ്യമ ശ്രേണിയിലേക്കും ക്രമേണ ഉത്തമ ശ്രേണിയിലേക്കും ഉയർത്തപ്പെടുന്നു. തുടക്കക്കാർക്ക് ഉത്തമ മാതൃകയാണ് ധ്രുവ മഹാരാജാവ്. അച്ഛന്റെ രാജ്യം ലഭിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം സേവനത്തിന് പുറപ്പെട്ടത്. അപ്പോ നമ്മൾ ഈ പറഞ്ഞ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? ഈ പറഞ്ഞ ഭക്തന്മാര്, സുഹൃതികൾ എന്ന് പറയുന്നവര്, അവർക്ക് പതുക്കെ എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ഭക്തന്മാരുമായിട്ടുള്ള ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള നിരന്തര സമ്പർക്കത്തിലൂടെ പതുക്കെ അവർക്ക് മധ്യമ ശ്രേണിയിലേക്കും പിന്നെ ഉത്തമ ശ്രേണിയിലേക്കും ഉയരാനായിട്ട് അവർക്ക് സാധിക്കും. ഇതിന് ഏറ്റവും ഉദാഹരണം ആരാണ് പറയുന്നത്? ധ്രുവ മഹാരാജാവ്. ധ്രുവ മഹാരാജാവ് ഭഗവാൻ ആരാധിക്കാൻ തുടങ്ങിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? കഴിഞ്ഞ സത്സംഗത്തിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നില്ല, എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ പോയപ്പം ഇളയമ്മ സമ്മതിക്കാഞ്ഞ് പ്രതിഷേധിച്ചിട്ട്. അതായത് ആ ധനത്തിന് വേണ്ടി, അതായത് അച്ഛനേക്കാളും വലിയ ആളാവാൻ വേണ്ടിയിട്ട്. കാരണം അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യാൻ പോയത്? ഭഗവാനെ ആരാധിക്കാനായിട്ട് അദ്ദേഹം പുറപ്പെട്ടത്. ഒടുവിൽ എന്താ സംഭവിച്ചത്? പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ടപ്പോ ഭൗതികമായ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയുള്ള വരദാനം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അപ്പൊ ലാസ്റ്റ് ഭഗവാനെ സേവിച്ച് ആരാധനയിലൂടെ പൂർണ്ണമായിട്ടും ശുദ്ധീകരണം വന്നപ്പോ എന്താ സംഭവിച്ചത്? ഭൗതികമായ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയുള്ളതല്ല വരദാനം. അപ്പൊ അത് സ്വീകരിക്കാൻ ആര് തയ്യാറായില്ല? ധ്രുവ മഹാരാജാവ് തയ്യാറായില്ല. കാരണം തുടങ്ങിയത് എന്ത് വിചാരിച്ചിട്ടാണ്? വലിയ ആളാവാൻ വേണ്ടിട്ടാ. കാരണം അച്ഛനേക്കാളും വലിയ ആളാവണം. 5 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ മനസ്സിൽ വന്ന ആഗ്രഹം ധനമായിരുന്നു. കുറെ പൈസ വേണം, സ്വത്ത് വേണം, ഭഗവാൻ അച്ഛനേക്കാളും വലിയ ആളാവാൻ വേണ്ടിട്ട്. പക്ഷെ ഭഗവാൻ ആരാധന ചെയ്ത് സേവനം ചെയ്ത് ശുദ്ധീകരണം വന്നപ്പോ എന്ത് സംഭവിച്ചു? ഭഗവാന് സേവനം ചെയ്യില്ല, ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ആരാധിച്ച് ശുദ്ധീകരണം വന്നപ്പോ എന്താ സംഭവിച്ചത്? ഇതിനേക്കാളും ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടുള്ളതല്ല ഈ വരദാനം സ്വീകരിക്കാനായിട്ട്. അങ്ങനെയുള്ള വരദാനം സ്വീകരിക്കാൻ ആര് തയ്യാറായില്ല? ധ്രുവ മഹാരാജാവ് തയ്യാറായില്ല. അതേപോലെ തന്നെ ഗജേന്ദ്രൻ വിപത്തിൽപ്പെട്ട് ഉഴലുകയായിരുന്നു. രക്ഷയ്ക്കായി കൃഷ്ണനെ പ്രാർത്ഥിച്ച് ഭക്തനായി തീർന്നു. ഗജേന്ദ്രന്റെ കഥ നമുക്കറിയാം അല്ലെ? അവർ മുതല കാലുമേൽ പിടിക്കുന്നത് നമ്മൾ 1ാമത്തെ ലെവലില് പറഞ്ഞിട്ടുണ്ടോ? ഗജേന്ദ്രന്റെ കഥ. അതെന്താണ്? ഇതേപോലെ തന്നെയാണ്. ദുഃഖം വന്നപ്പോ, അങ്ങനെ ഒരു ദുഃഖം വന്ന സമയത്ത് കാലിൽ നിന്ന് മുതല
മുതല കടിച്ചു പിടിക്കുമ്പോ കുറേ ശ്രമിച്ച് പിടിപെടാതായപ്പോഴാണ് ഭഗവാനെ വിളിക്കുന്നത് ആ ദുഃഖത്തില്. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു, ഭഗവാന്റെ ഭക്തനായി തീർന്നു. അങ്ങനെയുള്ള ആൾക്കാര് രക്ഷയ്ക്കായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാന്റെ ഭക്തനായി തീർന്നാണ് ഗജേന്ദ്രൻ ആന. പിന്നെ സനക സനാതന സനന്ദ സനൽകുമാരന്മാര്, അവര് ജ്ഞാനികളെല്ലാം ആത്യന്തികമായി ഭക്തിയുടെ ഭഗവത് സേവനത്തിലേക്ക് ആകർഷപ്പെട്ടവരാണ്. ഇവരെന്താണ് തുടങ്ങിയൊരു ജ്ഞാനികളാണ്. പക്ഷെ ഇവരും എങ്ങനെയാണ് ഭക്തിയുടെ ഭഗവത് സേവനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ്. ഭക്തിയുടെ, അതായത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലല്ലേ ഭാഗവതത്തിൽ പറഞ്ഞത് തുളസി, ഭഗവാന്റെ പാദത്തിലുള്ള തുളസി ചന്ദനത്തില് മുക്കിയിട്ട് വെച്ചിരിക്കുന്നു അല്ലെ. ആ തുളസി ദളത്തിന്റെ പരിമളത്തിലൂടെയാണ് ആര് ഭക്തിയിലേക്ക് മാറിയെന്ന് പറഞ്ഞു, ഭഗവാന്റെ ആ രൂപത്തിലേക്ക് ആകർഷണം വന്നത് അല്ലെ. ഇന്നലെയാ പറഞ്ഞ അല്ലേ? ഇന്നാണോ പറഞ്ഞത്? ഇന്നല്ല. എന്തോ പറഞ്ഞു. അപ്പൊ ഭഗവത് സേവനത്തിലേക്ക് അങ്ങനെ ആകർഷപ്പെട്ടവരാണ് ഇവര്. ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയ ഋഷിമാരുടെ സംഘത്തിന്റെ കഥയും വിഭിന്നമല്ല. അവരും ജിജ്ഞാസുകളായിരുന്നു. നമുക്കറിയാം ഭാഗവതം ശ്രവിക്കാനായിട്ട് ശൗനക മഹർഷി, അവരുടെ ശൗനക മഹർഷികളിലെ 18,000 ഋഷിമാര് ആ നൈമിഷാരണ്യത്തിൽ ഒത്തുകൂടിയതും എന്തിനായിരുന്നു? ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. ആ കഥയും അവരെന്തിനാണ് വന്നത്? ജിജ്ഞാസു, അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് അവർ വന്നത്. അപ്പൊ അതും നമുക്ക് പറയാം, അതും വിഭിന്നമല്ല. പിന്നെ അവർ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് സൂതഗോസ്വാമിയോട് ചോദിക്കുമായിരുന്നു. ഇങ്ങനെ ശുദ്ധഭക്തന്മാരുമായി അവർക്ക് സമ്പർക്കം ലഭിച്ചതിന്റെ ഫലമായി സ്വയം ശുദ്ധഭക്തന്മാരായിട്ട് മാറി. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് അറിയാതെ തന്നെ എന്താ സംഭവിക്കുന്നത്? നമ്മളും ശുദ്ധഭക്തന്മാരായിട്ട് മാറാണ് ചെയ്യുന്നത്. ഏതു പരിതസ്ഥിതിയിലും ശുദ്ധഭക്തന്മാരുമായി സമ്പർക്കം നടത്താൻ ഭാഗ്യം വേണം. വളരെ വേഗത്തിൽ മധ്യമ ഉത്തമ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ നമ്മള് ഏതൊരു പരിതസ്ഥിതിയിലും ശുദ്ധഭക്തന്മാരുമായിട്ട് സമ്പർക്കം പെടാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ മധ്യമ ശ്രേണിയിൽ നിന്ന് നമുക്ക് ഏതിലേക്ക് ഉയരാൻ സാധിക്കും? ഉത്തമ ശ്രേണിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 7-ാം അധ്യായത്തിലും ഈ 4 തരം ഭക്തന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മളിപ്പോ പറഞ്ഞല്ലേ, സുഹൃത്തികളും ദുഷ്കൃതികളും. അവരെല്ലാം ധർമ്മനിഷ്ഠ ഇല്ലാത്തവർക്ക് ഭക്തിയുടെ സേവനത്തിലേക്ക് വരാനാവില്ല. അപ്പൊ എന്താണ് ഈ ധർമ്മത്തില് നിഷ്ഠ പാലിക്കാത്തവർക്ക് ആർക്കും എന്തിലേക്ക് കടക്കാൻ സാധിക്കില്ല? ഭക്തിയുടെ സേവനത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കില്ല. ആരംഭ ഭക്തന്മാരെ 4ആയി തരംതിരിക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞു. ഇതിൽ ധാർമ്മിക പ്രവൃത്തിയിൽ ഏർപ്പെടാത്ത ദുരിതാനുഭവക്കാരൻ ക്രമേണ ആത്മീയവാദിയോ കമ്മ്യൂണിസ്റ്റ് പോലെ മറ്റു വല്ലതുമോ ഒക്കെ ആയിത്തീരും. അപ്പൊ ഇവിടെ എന്ത് പറയുന്നത്? 7-ാം അധ്യായത്തില് ധർമ്മിഷ്ഠരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. 4 തരത്തിലുള്ള ഭക്തന്മാര് ധർമ്മിഷ്ഠരാണ്. ധർമ്മിഷ്ഠ ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്തിയുടെ സേവനത്തിലേക്ക് വരാനേ സാധിക്കില്ല. അപ്പൊ അവര് തുടർച്ചയായിട്ട് ധാർമ്മിക പ്രവർത്തന വൃത്തികളിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും? നമ്മുടെ പാപപ്രവർത്തികൾ എന്നൊക്കെ മാറി നമുക്ക് കൃഷ്ണാവബോധത്തിൽ ഉണ്ടാക്കും. പക്ഷെ അല്ലാത്തവര്, ധാർമ്മിക പ്രവർത്തനത്തിൽ ഏർപ്പെടാത്ത ദുരിതം അനുഭവക്കാര് ക്രമേണ ആജ്ഞേയവാദിയോ, പിന്നെ അജ്ഞേയവാദി വെച്ചാല് പിന്നെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റോ അതുപോലെ മറ്റു വല്ലതൊക്കെ ആയിത്തീരും. കാരണം എന്താണത്? അയാൾ ഈശ്വരനിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. ഈശ്വരനെ നിരാകരിച്ചുകൊണ്ടാണ് ആ വ്യക്തി സ്വന്തം ദുരിതാവസ്ഥയുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്ന് അയാൾ കരുതുന്നു. അപ്പൊ ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല, ഈശ്വരനെ നിരാകരിച്ചുകൊണ്ട് തന്നെ സ്വന്തം ദുരിതാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്ന് അയാൾ വിചാരിക്കുന്നു. അയാളുടെ ധാരണ എന്താണ്? ഈ ദുഃഖാലയമാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ജീവിതം ഉണ്ടാകുക എന്ന് വിചാരിച്ചുകൊണ്ട് ഈശ്വരനെ നിരാകരിച്ചുകൊണ്ട് സ്വന്തം ജീവിതം ദുരിതാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് കഴിയുമെന്ന് അയാൾ കരുതുന്നു. ഇവിടെ വെച്ചിട്ട് ഈ ഒരു ഇത് കൂടി കംപ്ലീറ്റ് ചെയ്ത് നിർത്താം. 4 തരം ആരംഭകരിൽ ജ്ഞാനിയാണ് തനിക്ക് ഏറ്റവും പ്രിയമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. നമുക്കറിയാലോ ഈ 4 തരം കൂട്ടരില് ഭഗവാന് പ്രിയം ആരോടാണ്? ജ്ഞാനിയോടാണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? ഒരിക്കലും ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി കൈനീട്ടുകയില്ല എന്നത് തന്നെ അതിന് കാരണം. ജ്ഞാനി എപ്പോഴും എന്താഗ്രഹിക്കുന്നത്? ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനാണ് ആഗ്രഹിക്കുന്നത്. ഈശ്വരനോട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. സാമ്പത്തികമായ ലാഭമോ ദുരിത നിവൃത്തിയോ മറ്റെന്തെങ്കിലും ഒന്നോ അയാൾ ആഗ്രഹിക്കില്ല. അയാൾ ഒരിക്കലും ഒന്നും ആഗ്രഹിക്കുന്നില്ല. സാമ്പത്തികമായിട്ടോ ഭൗതികമായിട്ടോ ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കാത്തത് കൊണ്ട് ആ വ്യക്തി, അതായത് ജ്ഞാനിയോടാണ് ഭഗവാന് കൂടുതൽ പ്രിയം. കാരണം ഭൗതികമായ ലാഭങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാന്ന് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ജ്ഞാനി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട്
ഭഗവാന് പ്രിയം ജ്ഞാനിയാണെന്ന് ഭഗവാൻ പറയുന്നു. നീ നാളെ എടുത്താ പോരെ അത്? പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാനും സംസാരിക്കുന്നു. ഇതങ്ങ് തീർന്നിട്ട് ക്വസ്റ്റ്യൻ ആൻസർ രണ്ടും കൂടെ ഒന്നിച്ച് നോക്കിയാലും മതി. ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടുമില്ല. ഓക്കെ, എന്നാ ഞാൻ കുറച്ച് എടുത്ത്. ഇത് കുഴപ്പമില്ലല്ലോ, ഇത് മനസ്സിലാവണല്ലോ, എടുത്തു പോട്ടെ. സിമ്പിൾ അല്ലേ? നമ്മൾ പഠിച്ച ഭാഗം തന്നെയല്ലേ മാതാജി? ബുദ്ധിമുട്ടില്ലല്ലോ? ഇല്ല ഇല്ലില്ല. ഇല്ല. അപ്പൊ ജ്ഞാനിയുടെ നിലയിലേക്ക് ജ്ഞാനിയുടെ നിലയിലേക്ക് ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് കൈനീട്ടുന്നില്ല എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ജ്ഞാനിയുടെ നിലയിലേക്ക് ഉയർത്തപ്പെടാതെ ഭഗവാൻ ആരാധിക്കുക എന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. അപ്പൊ നമ്മള് ആ ജ്ഞാനിയുടെ നിലയിലേക്ക് ഉയർത്തപ്പെടാതെ ഭഗവാൻ ആരാധിക്കുക എന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുമ്പോഴാണ് നമ്മൾ ആരായിട്ട് മാറുന്നത്? ജ്ഞാനിയായിട്ട് മാറുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരാണ്? ഭഗവാനോടുള്ള ഒരു ആരാധന നമുക്ക് കൂടുതലായിട്ട് വരാണ്. ഭഗവാനെ കുറിച്ച് എത്രത്തോളം നമുക്ക് അറിയുന്നോ അത്രത്തോളം ഭഗവാനോടുള്ള ഒരു ആരാധന കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ അർജുനന് സംഭവിച്ചത് അല്ലെ. അർജുനൻ ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാനോടുള്ള ഒരു ആഗ്രഹം, ഭഗവാനോടുള്ള ആരാധന കൂടിക്കൊണ്ടുവരാണ് ചെയ്യുന്നത്. നിരവധി ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിയായി തീരുമ്പോൾ ഒരുവൻ വാസുദേവനിൽ സ്വാത്മാർപ്പണം ചെയ്യുന്നു. അതായത് വാസുദേവനാണ് സകലത്തിനും കാരണവും ആദി പുരുഷനും എന്ന ബോധ്യം വന്നിരിക്കുമെന്നർത്ഥം. ആദ്യം മുതൽ തന്നെ അയാളുടെ കൃഷ്ണാഭിമുഖ്യം എന്നതാണ് ഇതിന്റെ അർത്ഥം. ഇപ്പൊ നിരവധി ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിയായി തീരുമ്പോ ആ ഭക്തൻ എന്താ ചെയ്യുന്നത്? ഭഗവാനില് സ്വാത്മാർപ്പണം ചെയ്യാണ്. സ്വന്തം മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ്. കാരണം എന്താണ്? എല്ലാറ്റിനും കാരണം, സകലത്തിനും കാരണൻ ആരാണ്? ഭഗവാനാണ്, ആദി പുരുഷനാണെന്നുള്ളൊരു ബോധ്യം ആർക്ക് വരാണ്? ആ ജ്ഞാനിക്ക് വരാണ്. കാരണം യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ആ വ്യക്തി നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഭഗവാനിലോട്ട് കൂടുതൽ അടുക്കാണ് ചെയ്യുന്നത്. എല്ലാത്തിനും കാരണം ആ ആദിപുരുഷനാണെന്നുള്ള ബോധ്യം ആ ജ്ഞാനിക്ക് വന്നിരിക്കും. ആദ്യം മുതൽ തന്നെ അയാളുടെ കൃഷ്ണാഭിമുഖ്യം എന്നതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ അയാൾക്ക് എന്ത് വരാണ് ഇവിടെ? ആദ്യം മുതൽ തന്നെ അയാൾ ആഗ്രഹിക്കില്ല. ആദ്യം മുതൽക്ക് തന്നെ അയാളുടെ കൃഷ്ണാഭിമുഖ്യം സ്നേഹാധിഷ്ഠിതമായിരുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ആദ്യം മുതൽക്ക് തന്നെ ആ വ്യക്തി വേറെ ഒന്നിനും ആഗ്രഹിക്കുന്നില്ല. ആരോടാണ് ഇഷ്ടം ഉണ്ടായിരുന്നത്? കൃഷ്ണനോടുള്ള ആഭിമുഖ്യം എങ്ങനെയാണ്? സ്നേഹത്തിന്റെ അധിഷ്ഠിതമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം ജ്ഞാനിക്ക്. കാരണം ആ ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാനോടുള്ള ഒരു ആഗ്രഹം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആർക്ക് ചെയ്തത്? ജ്ഞാനിക്ക് സംഭവിക്കുന്നത്. ബുദ്ധി കുറഞ്ഞവരും മായയുടെ പിടിയിലകപ്പെട്ട് ബുദ്ധി പോയവരും പിന്നെ ഈ ദേവതകളോടായിരിക്കും പ്രാമുഖ്യം കാണിക്കുന്നത്. ഇനി ഇവിടെ പറയുന്നത് ആരെയാണ്? ബുദ്ധി കുറഞ്ഞവരും മായയുടെ പിടിയിൽ അകപ്പെട്ട് ബുദ്ധി കൈവിട്ടു പോയവരും എന്താ ചെയ്യുന്നത്? ദേവതകളോടായിരിക്കും ആഭിമുഖ്യം കാണിക്കുക. ഈ ദേവന്മാരെ ആരാധിക്കുന്നവരല്ലേ. ദേവതകളോട് ആരാധന ഉണ്ടാകുന്ന ആർക്കാണ്? ബുദ്ധി കുറഞ്ഞവരും മായയുടെ പിടിയിൽ അകപ്പെട്ട് ബുദ്ധി കൈവിട്ടു പോരും വിഭിന്ന ദേവതകളോടായിരിക്കും എന്ത് കാണിക്കുന്നത്? ആഭിമുഖ്യം കാണിക്കുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ഓരോരുത്തരുടെയും ഗുണത്തിന്, സത്ത് രജോ തമോ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും ഓരോ ദേവതയെ സ്വീകരിക്കുന്നു. ശരീരമല്ല ആത്മാവാണ് താൻ എന്നറിയുന്നവനാണ് ജ്ഞാനി. താൻ ജീവാത്മാവും കൃഷ്ണൻ പരമാത്മാവുമാണെന്ന് ബോധം വരുന്നത് കൊണ്ട് തന്റെ ഉറ്റബന്ധം സ്വന്തം ശരീരത്തോടായിരിക്കരുത്, മറിച്ച് കൃഷ്ണനോടായിരിക്കണം എന്ന് അയാൾക്ക് മനസ്സിലാകുന്നു. അപ്പൊ നമുക്കറിയാം ഓരോരുത്തരും അവരുടെ ഗുണത്തിനനുസരിച്ച് ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത്, ഇപ്പൊ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ച് എന്ത് ചെയ്യാണ്? ഓരോ ദേവതകളെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. താൻ ശരീരമല്ല ആത്മാവാണെന്ന് ആർക്കറിയാം? ജ്ഞാനിക്കറിയാനായിട്ട് സാധിക്കും. താൻ ജീവാത്മാവാണെന്നും ഭഗവാൻ പരമാത്മാവാണെന്നുള്ള ബോധം ആർക്കുണ്ടായിരിക്കും? ആ ജ്ഞാനിക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തന്റെ ഉറ്റബന്ധം സ്വന്തം ശരീരത്തോടായിരിക്കില്ല, മറിച്ച് ഭഗവാനോടായിരിക്കണം എന്നും ആർക്കറിയാം? ആ ജ്ഞാനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദുഃഖിതനും ധനം ആവശ്യമായി വന്നിരിക്കുന്നവനും
ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പത്തിലാണ്. കാരണം ഈ പറഞ്ഞ രണ്ടും ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. ജിജ്ഞാസുവിന്റെ നില ഇവരുടെ നിലയേക്കാൾ അല്പം ഉയർന്നവനാണ്. ഇപ്പൊ ദുഃഖിതൻ പിന്നെ ധനകാംക്ഷി, ഇവർ രണ്ടുപേരും എന്താണ് ഭൗതികമായിട്ടുള്ള സങ്കല്പത്തിൽ, അതായത് ശാരീരിക ബോധത്തിൽ ഇരിക്കുന്നവരാണ്. ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ആഗ്രഹങ്ങളാണ് അവരിലുള്ളത്. കാരണം ധനം ആഗ്രഹിക്കുന്നവനാണ്, ദുഃഖിതനാണ്. അപ്പൊ ഇവര് രണ്ടുപേരും ഭൗതിക സങ്കല്പത്തിലാണ്. അപ്പൊ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ജിജ്ഞാസുവിന്റെ നില. അപ്പൊ ഇവരുടെ നില, ജിജ്ഞാസുവിന്റെ നില എന്ന് പറയുന്നത് ഇവരെക്കാളും കുറച്ചുയർന്നാണ്. പക്ഷെ ദുഃഖിതനും ധനകാംക്ഷിയും എന്താണ് ജീവിതത്തിന്റെ ആ ഭൗതിക സങ്കല്പത്തിലാണ് ഈ രണ്ടുപേരും, ദുഃഖിതനും ധനകാംക്ഷിയും. പക്ഷെ അപ്പൊ അവർക്ക് എന്തായിട്ട് ബന്ധമുണ്ട്? ആ ശരീരമായിട്ടാണ് അവർക്ക് ബന്ധം. പക്ഷെ ജിജ്ഞാസു എങ്ങനെയാണ്? കുറച്ചും കൂടി ഉയർന്നാണ്. കാരണം ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരാഗ്രഹം. പക്ഷെ അപ്പോഴും അയാൾ ഭൗതിക വിധാനത്തിൽ തന്നെ കൃഷ്ണനെ അന്വേഷിക്കുന്ന ജ്ഞാനിക്കറിയാം താൻ ജീവാത്മാവ് അഥവാ കൃഷ്ണൻ പരമാത്മാവ് അഥവാ പരബ്രഹ്മമാണ്. പക്ഷെ അപ്പോഴും ആരാണ് മുന്നിൽ നിൽക്കുന്നത്? ജ്ഞാനി. കൃഷ്ണൻ അന്വേഷിക്കുന്ന ആ ജ്ഞാനിക്ക് അറിയാം താൻ ജീവാത്മാവാണെന്നും ഭഗവാൻ അല്ലെങ്കിൽ ബ്രഹ്മം അല്ലെങ്കിൽ കൃഷ്ണൻ ആരാണ്? പരമാത്മാവ് അല്ലെങ്കിൽ പരബ്രഹ്മം. ജീവാത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മമാണെന്നും അജ്ഞാനിക്കറിയാം. പരമാത്മാവ് അല്ലെങ്കിൽ പരബ്രഹ്മമാണ് ഭഗവാനാണെന്ന് ആർക്കറിയാൻ സാധിക്കും? അജ്ഞാനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം നേടിയത് കൊണ്ട്. പറ്റില്ല, ഇതിങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുക. സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമില്ല. ഭൗതികമായ ക്ലേശദ്വേഗങ്ങളിൽ നിന്നും മുക്തനായി ജീവാത്മാക്കളെ മുഴുവനും തുല്യനിലയിൽ കാണാനുള്ള അവസ്ഥ വരുമ്പോൾ ഒരുവൻ ഭക്തി സേവനത്തിന് യോഗ്യത നേടുന്നു എന്ന് ഭഗവത്ഗീത ഉറപ്പിച്ചു പറയണം. നാളെടുക്കാം നമുക്ക്. തൊട്ട് നമുക്ക് നാളെ എടുക്കാം. 43-ാമത്തെ പേജ് തൊട്ട് എടുക്കണം അല്ലേ? ഇനി 44 മതി മാതാജി. അവിടെ ഭൗതികമായ ക്ലേശദ്വേഗങ്ങളുടെ എഴുതിയേക്കുന്നത്. അല്ല വരുന്നത് 44 ഫസ്റ്റ് സെന്റൻസ്. 43-ന്റെ ലാസ്റ്റ്. ലാസ്റ്റ് ഭാഗം 44 തൊട്ട്. നാളെ 44 തൊട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇന്നലത്തെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇന്ന് എടുത്തതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. മറ്റേ ക്ലാസ്സിൽ നിന്ന് എക്സാം ആണ്. 2 മിനിറ്റ് കൂടി ഇരിക്കുക. ക്വസ്റ്റ്യൻ ആൻസർ 29 മാതാജി. അവിടെ എക്സാം ആണ്. അപ്പൊ അതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഇരിക്കാന്നേ. വേഗം ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയോന്ന്. ഉണ്ട്. ഏതു മാനസികമാണ് സമാധി എന്ന് പറയുന്നത്? സമാധി എന്ന് പറയുന്നത്, സമാധി നമ്മൾ പറഞ്ഞല്ലോ, അതായത് ഭഗവാനെ വിഷ്ണു ധ്യാനത്തിലൂടെ മനസ്സ് വിഷ്ണു രൂപത്തിൽ സദാ നിരതനാകുക, ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക. നമ്മൾ അതാണ് എന്ത് പറഞ്ഞ ഈ മാനസിക ഭാവത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സമാധി. ഒന്ന് വിഷ്ണു രൂപത്തിൽ സദാ നിരതനായിരിക്കുക, ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക. ആ ഭാവത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സമാധി എന്ന് പറയുന്നത്. അടുത്തത് എല്ലാ തത്വങ്ങളുടെ അടിസ്ഥാന പ്രമാണം എന്താണ്? എല്ലാ അടിസ്ഥാന പ്രമാണം എന്താണ്? തത്വങ്ങളുടെയും അടിസ്ഥാന ഏതെങ്കിലും വിധത്തിൽ സദാ വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കുക, ഒരിക്കലും ഒരു പരിസ്ഥിതിയിലും ഭഗവാനെ മറക്കാതിരിക്കുക. ഏതെങ്കിലും അടുത്ത പാരഗ്രാഫില് ഏതെങ്കിലും വിധത്തില് ഭഗവാൻ വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കുക, ഒരിക്കലും ഒരു പരിസ്ഥിതിയിലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക. തത്വങ്ങളുടെയും അടിസ്ഥാന പ്രമാണം. അടുത്ത ക്വസ്റ്റ്യൻ ശ്രീമദ് ഭാഗവതം 11:5-2-3 നിമ്മി മഹാരാജാവിന്റെ നവയോഗേന്ദ്രന്മാരിൽ ഒരാൾ ഉപദേശിക്കുന്നത് ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയർ, ശൂദ്രർ എന്നിങ്ങനെ 4 വർണ്ണങ്ങൾ വിരാട് രൂപത്തിന്റെ വിഭിന്ന ഭാഗത്തു നിന്നാണ് രൂപം കൊണ്ടത്. അതിൽ ബ്രാഹ്മണൻ മുഖത്തു നിന്നും, ക്ഷത്രിയൻ ബാഹുക്കളിൽ നിന്നും, വൈശ്യർ അരക്കെട്ടിൽ നിന്നും, ശൂദ്രന്മാർ പാദത്തിൽ നിന്നും. അതുപോലെ തന്നെ ആശ്രമവാസികൾ, അതില് ആശ്രമികളിൽ സന്യാസി വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്നാണ് ജനിച്ചത്. വാനപ്രസ്ഥക്കാർ ബാഹുക്കളിൽ നിന്നും, ഗൃഹസ്ഥർ അരക്കെട്ടിൽ നിന്നും, ബ്രഹ്മചാരി പാദത്തിൽ നിന്നും ജനിച്ചു. സമൂഹത്തിന്റെ ഈ 4 വിഭാഗങ്ങളെയും ആത്മീയ പുരോഗതിയുടെ വിവിധ തലങ്ങളെയും
മനസ്സിലാക്കേണ്ടത് ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഈ വർണ്ണ വ്യത്യാസങ്ങളും ആശ്രമഭേദങ്ങളും ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണെന്ന് ഭഗവത്ഗീതയിലും പറയുന്നു. ഏതുവരെ വരുന്നുണ്ട് ഇവിടെ? ഏതാ പേജ് എന്നൊന്ന് പറഞ്ഞു. 33. 33. കണ്ടു. ഉത്തരം പറയാം. അവയ്ക്കൊക്കെ അടിസ്ഥാനം വ്യക്തികളുടെ ഗുണമാണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ ധർമ്മങ്ങൾ വിഭിന്നമായിരിക്കുന്നത് പോലെ സാമൂഹികവും ആത്മീയമായ ഭേദങ്ങളിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളും അതതിന്റെ സവിശേഷതകളെ അടിസ്ഥാനമാക്കി ഇത്രയൊന്നും വേണ്ട. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. എന്താ പറഞ്ഞത്? നിമി മഹാരാജാവിന് ഉപദേശിക്കാനെത്തിയ നവ യോഗീന്ദ്രന്മാരിൽ ഒരാളായ ചമസ്കി നിമിയോട് പറയുന്നത് ഈ 4 ആശ്രമത്തിലുള്ളവരും 4 വർണ്ണത്തിലുള്ളവരും എങ്ങനെയാണ് രൂപം കൊണ്ടതെന്ന് അത് നമ്മൾ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? രാജാവിന്റെ കാര്യം ഒന്ന് പറയാവോ? അവരവരുടെ നിലയ്ക്ക് അനുസരിച്ച് പ്രവൃത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടതാണോ? എന്ത്? ഹരേ കൃഷ്ണ. അടുത്ത ചോദ്യം എന്താണ്? ഒന്നൊരാൾ കൺവിട്ട് ചെയ്ത് പറഞ്ഞേ. ഓരോരുത്തരും അവരവരുടെ നിലയ്ക്കനുസരിച്ച് പ്രവർത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടത് എങ്ങനെ? അത് അടുത്തതിൽ പറയുന്നുണ്ടല്ലോ. എല്ലാവരും സ്വധർമ്മം പ്രവർത്തിക്കണം. എന്നാൽ അതിന്റെ പൂർണ്ണത പരീക്ഷിക്കപ്പെടുന്നത് അത് ഭഗവാനെ എത്രമാത്രം തൃപ്തികരമായി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. പാരഗ്രാഫിൽ. അല്ല മാതാജി, രണ്ടാമത്തെ പാരഗ്രാഫിന്റെ ആൻസർ അല്ലേ അത്? കുറച്ചുകൂടെ എഴുതാൻ. അല്ല, അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോ ഇപ്പുറത്ത് പറയണം മാതാജി. ഇവിടെ പറയണ്ടേ? നമ്മൾ പറയണ്ടല്ലോ വിരാട് രൂപത്തിന്റെ ശിരസിൽ ജനിച്ച ബ്രാഹ്മണന് സർവാതിശയായ വൈദിക ശബ്ദം അഥവാ അതല്ലേ മാതാജി? അതെ. ക്വസ്റ്റ്യൻ എന്താണ്? എങ്ങനെയാണ് ഭഗവാനെ സേവിക്കുന്നല്ലേ ചോദിച്ചിരിക്കുന്നത്? അതെ. തൃപ്തിപ്പെടുത്തേണ്ടത് എങ്ങനെ? അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഓരോരുത്തരും പറയുന്നുണ്ടല്ലോ. ബ്രാഹ്മണൻ സർവാതിശായിയായ വൈദിക ശബ്ദം അഥവാ ശബ്ദബ്രഹ്മ ഉപദേശിക്കേണ്ടവനാണ്. അതാണ് അയാളുടെ ധർമ്മം. ഭഗവാന് വേണ്ടി ഭക്ഷണം സ്വന്തം പ്രവർത്തനങ്ങളുടെ പരമപുരുഷനായ ഭഗവാനെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അല്ലാതെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോ താഴത്തെ പാരഗ്രാഫ് അല്ലേ? മാതാജി പറഞ്ഞത് വായിച്ചോ? മാതാജി വായിച്ചേ. ഞാനാണ് മാതാജി. ബ്രാഹ്മണൻ സർവാതിശായിയായ വൈദിക ശബ്ദം അഥവാ ശബ്ദബ്രഹ്മം ഉപദേശിക്കേണ്ടവനാണ്. അതാണ് അയാളുടെ ധർമ്മം. ഭഗവാനു വേണ്ടി ഭക്ഷണം കഴിക്കേണ്ടതും ബ്രാഹ്മണൻ തന്നെ. ബ്രാഹ്മണനിലൂടെയാണ് ഭഗവാൻ ഭക്ഷിക്കുന്നത് എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ബ്രാഹ്മണൻ ഭഗവാനു വേണ്ടി വെറുതെ ഭക്ഷിച്ചാൽ മാത്രം പോരാ, ഭഗവാനു വേണ്ടി ജനസമൂഹത്തിന് ഭഗവത്ഗീതാ വിജ്ഞാനം പകരുകയും വേണം. ഭഗവത്ഗീതയുടെ സന്ദേഹം ഉപദേശിച്ചു കൊടുക്കുന്നവൻ യഥാർത്ഥത്തിൽ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്. അത് ചുരുക്കി എഴുതിയാൽ മതി. അല്ല, ആ ഭാഗമല്ലേ മാതാജി? അതാ 4 എഴുതണ്ടേ അന്നേരം? ക്ഷത്രിയന്റെ വേണം ജനങ്ങളെ രക്ഷിക്കേണ്ടത്. ഇങ്ങനെ ഓരോ സെന്റൻസ് എഴുതിയാ പോരായോ? അതിക്രമങ്ങളിൽ നിന്ന്, മായയുടെ അതിക്രമത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കേണ്ടത് ക്ഷത്രിയന്റെ കടമയാണ്. അപ്പൊ അടുത്ത കാർഷിക വസ്തുക്കളുടെ ഉൽപാദനം. അതിനകത്തിലെ കലിയുടെ കാര്യം പറയണ്ടായോ മാതാജി? എന്തുകൊണ്ടാണ് നമുക്ക് വേണ്ട? അത് വേണ്ട. അത് ഉദാഹരണം പറഞ്ഞാണല്ലോ പരീക്ഷിത് മഹാരാജനെ കുറിച്ച്. പിന്നെ കാർഷിക വസ്തുക്കളുടെ ഉൽപാദനം, വിപണനം, വിതരണം എന്നിവയാണ് വൈശ്യന്റെ ധർമ്മം. ഇങ്ങനെ ആ 4 സെന്റൻസ് 1, 2 അങ്ങനെ ഇട്ടാ മതിയല്ലോ. അത് നമ്മൾ ചെറുതാക്കി എഴുതിയാൽ മതി. ഇത്രയൊന്നും എഴുതണ്ട. നമുക്ക് മനസ്സിലായല്ലോ അത് എങ്ങനെയാന്നുള്ളത്. അപ്പൊ അത് എഴുതേണ്ടത് ബ്രാഹ്മണന്റെ എന്താണ്? ബ്രാഹ്മണൻ ഭഗവാന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്നവനാണ്, വേദങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവനാണ്, വേദവിജ്ഞാനം പകർന്നു കൊടുക്കേണ്ടതാണ് ബ്രാഹ്മണൻ. പിന്നെ മായയുടെ അതിക്രമത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കേണ്ടവനാണ് ക്ഷത്രിയൻ. മൂന്നാമത്തത് കാർഷിക വസ്തുക്കളുടെ ഉൽപാദനം, വിപണനം, വിതരണം എന്നിവയാണ് വൈശ്യന്റെ ധർമ്മം. പിന്നെ 4മത്തത് ശൂദ്രൻ എന്താണ്? അധ്വാനം കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കലാണ്. അത്രയും മതി. 4 പേരെ കുറിച്ചും എഴുതിയാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ. ആധാരം ആരാണ്? ഹരേ കൃഷ്ണ. അരുണ മാതാജി എന്തോ ചോദിച്ചായിരുന്നല്ലോ. ഹരേ കൃഷ്ണ മാതാജി, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. എന്താ മാതാജി പറഞ്ഞ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? എല്ലാ ജീവാത്മയും നിലനിൽപ്പിന് ആധാരം ആരാണ്? ഭഗവാൻ. അത് ആൻസർ എവിടെ കണ്ടത്?
അത് മുപ്പത്തഞ്ചില് മുപ്പത്തഞ്ചാമത്തെ ഏറ്റവും താഴെ. ലാസ്റ്റില്. ലാസ്റ്റ് 35-ാമത്തെ. അതിനിത് കാണണ്ടല്ലോ, അറിയാലോ, ഭഗവാൻ ഇല്ലേ എല്ലാം. ഭഗവാനാണ് ജീവാത്മാക്കളുടെ മുഴുവൻ നിലനിൽപ്പിനും ആധാരം. അവരുടെ ലാസ്റ്റ് സെന്റൻസ് 35 ലാസ്റ്റ് സെന്റൻസ്. 35ന്റെ ലാസ്റ്റ്. ഭഗവാനാണ് എല്ലാവരുടെയും നിലനിൽപ്പിന് ആധാരം അല്ലെ? അത്രയല്ലേ ഉള്ളത് ക്വസ്റ്റ്യൻ? അല്ല, രണ്ടെണ്ണം കൂടെ. ഒരു മിനിറ്റ് എന്റെ ഫോണൊന്നും എടുക്കട്ടെ. ഞാൻ അപ്പുറത്ത് വെച്ചിരിക്കുന്നതിനോട് നിങ്ങളോട് ചോദ്യം ചോദിച്ചോണ്ടിരിക്കുന്നത്. പറഞ്ഞോളൂ, അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചോളൂ. ഈ ലോകം വൈകുണ്ഠമാക്കി തീർക്കാൻ പറ്റും. അത് വർണ്ണ വ്യത്യാസമില്ല, എല്ലാരും കൂടെ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിച്ചാൽ വൈകുണ്ഠമാകുന്നത്. അതെ അതെ അതെ, അങ്ങനെയാണ് പറഞ്ഞത്. ഉഷാ മക്കേശ്വർ മാതാജി ഭയങ്കര സ്പീഡാണല്ലോ. മാതാജി എല്ലാം പഠിച്ച് പാസ്സായിട്ടിരിക്കുക. ഇന്ന് പരീക്ഷ എഴുതും. ഭയങ്കര സ്പീഡാണ്. വിചാരിക്കുകയും ചെയ്തു ഇന്നലെ ഭഗവത്ഗീത. ഹരേ കൃഷ്ണ, ഞാൻ മ്യൂട്ട് ചെയ്തു വേഗം മറ്റേത് പറയാൻ വേണ്ടിട്ട്. അടുത്ത എന്താ ക്വസ്റ്റ്യൻ? ഈ ലോകം മുഴുവൻ എങ്ങനെ വൈകുണ്ഠമാക്കി തീർക്കാൻ സാധിക്കും? എങ്ങനെയാണ്? സമൂഹം മുഴുവൻ അതിന്റെ ധർമ്മങ്ങൾ പുലർത്തുകയും കൃഷ്ണാവബോധത്തിൽ ജീവിതം തുടരുകയും ചെയ്താൽ അതിലെ അംഗങ്ങൾക്കെല്ലാം സമാധാനവും സന്തോഷവും കൈവരും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഒന്നിനും ഒരു കുറവില്ലാത്ത അവസ്ഥയിൽ ഈ ലോകം മുഴുവൻ വൈകുണ്ഠമായി തീരും. എല്ലാം വൈകുണ്ഠമാക്കി തീർക്കാനായിട്ട് സാധിക്കും. വർണ്ണഭേദമില്ലാതെ എല്ലാവരും കൂടെ സന്തോഷമായിട്ട് ജീവിച്ചാലെന്നുള്ളത് മതിയല്ലോ മാതാജി. അതെ, ലോകം മുഴുവൻ വൈകുണ്ഠമാക്കി തീർക്കാനായിട്ട് സാധിക്കും. അതായത് കൃഷ്ണാവബോധത്തോടെ ജീവിതം തുടരുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷം സമാധാനം കൈവരിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ്, ആ ധർമ്മങ്ങളെല്ലാം പാലിച്ചു പോകാൻ സാധിക്കുകയാണെങ്കിൽ എല്ലാവർക്കും, സമൂഹത്തിലുള്ള ഓരോരുത്തർക്കും ഓരോ ധർമ്മം പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഈ 4 കൂട്ടരേ നമ്മളെ സമൂഹത്തിലുള്ളൂ. അപ്പൊ നമുക്ക് ആ ധർമ്മം പാലിക്കുകയാണെങ്കിൽ എല്ലാവർക്കും എങ്ങനെ ജീവിക്കാൻ, കൃഷ്ണാവബോധത്തോടെ ജീവിതം തുടരുകയാണെങ്കിൽ സമാധാനം സന്തോഷം വൈകുണ്ഠമാക്കി മാറ്റാനായിട്ട് സാധിക്കും. അടുത്തത് നാരദ പഞ്ചരാത്രത്തിൽ ഭക്തി സേവനത്തിന്റെ നിയമക തത്വങ്ങളെ കുറിച്ച് പറയുന്നത് എന്ത്? എന്താ പറയണത്? വേദഗ്രന്ഥങ്ങളിൽ പറയുന്നതും ഭഗവാന്റെ ഭക്തി രസായനത്തിന്റെ നിയാമക തത്വമായി വിശുദ്ധ ആചാര്യന്മാർ അംഗീകരിക്കുന്നു. യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന് വേണ്ടി ക്രമമായി ചെയ്യുന്ന ഏത് സേവനവും എന്തിലേക്ക് ഉയർത്തും? സേവനത്തിന്റെ ആ തലത്തിലേക്ക്, സേവനത്തിന്റെ ആ തലത്തിലേക്ക് ഉയർത്തുന്നാണ് പറയുന്നത്. ലാസ്റ്റ് വന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ.